കോ-ഹോസ്റ്റ് ആക്കണേ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ വന്നില്ലേ മാതാജി? നോക്കൂ. വന്നു. ഓക്കെ മാതാജി. നെറ്റ് എന്തോ ഇഷ്യൂ വന്നു തോന്നുന്നുണ്ട് എനിക്ക്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത് ഇവിടെ? അപ്പൊ സഞ്ജയനാണ് പറയുന്നത് ധൃതരാഷ്ട്രനോട് എന്തെന്ന് പറയുന്നത്? അർജുനനെ ഇങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് കണ്ടപ്പോ മധുസൂദനൻ പറഞ്ഞു, എന്താണ്? ഭഗവാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? എന്താണ് പറയാൻ പോകുന്നത് അടുത്ത ശ്ലോകത്തിൽ വരും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? മധുസൂദനനെ എന്താ സംബോധന ചെയ്യാൻ കാരണം? അപ്പൊ ഭഗവത്ഗീതയിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ശ്ലോകത്തിലും ഭഗവാനെ ഓരോ പേരില്, അതുപോലെ തന്നെ അർജുനന്റെ പേരുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ആ സന്ദർഭങ്ങളിൽ അനുസരിച്ചിട്ട് അതിന് യോജിച്ച മാതിരിയാണ് പേരുകൾ ഉണ്ടാവുക. ഭഗവാൻ ആയിരക്കണക്കിന് പേരുകളുണ്ട് അല്ലെ? അതില് പേരുകൾ മാറി മാറി വരും. അപ്പൊ മധുസൂദന എന്നുള്ള പേര് വരാൻ കാരണം എന്താണ്? മധു എന്നുള്ള രാക്ഷസനെ കൊന്നിട്ടുണ്ട്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത്? അർജുനന് വേണ്ടത് ഇപ്പൊ എന്താണ്? തന്റെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷനാണ്. യുദ്ധം ചെയ്യണോ വേണ്ടെന്നുള്ള സംശയങ്ങളാണ് അല്ലെ? ആ സംശയ നിവാരണം വരുത്തണം. അപ്പൊ ആ സംശയ നിവാരണം എന്ന് പറയുന്നത് ഒരു അസുരനായിട്ടാണ് ഇവിടെ, ആ സംശയങ്ങളെ ഒരു അസുരനായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ അസുരനെ നശിപ്പിക്കണം. അപ്പോ മധു എന്ന് പറഞ്ഞ രാക്ഷസനെ നശിപ്പിച്ചതാണ് കൃഷ്ണൻ. അപ്പൊ ഈ രാക്ഷസനെ, ഈ സംശയമാകുന്ന ആ രാക്ഷസനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ? അത് ആ ഉദ്ദേശത്തിലാണ് മധുസൂദനാന്ന് സംബോധന ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? കുതസ്ത്വാകശ്മലമിതം, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? കാരണം ഇവിടെ എന്താ പറയുന്നത്? അർജുന, ശരിക്കും പറഞ്ഞ നിന്നെ പോലുള്ള ഒരു വില്ലാളി വീരനാണ് അർജുനൻ എന്ന ലോകപ്രസിദ്ധാണ് അല്ലെ? അപ്പൊ ഗാന്ധിബുക്ക് അങ്ങനെയല്ലേ കിട്ടിയിട്ടുള്ളത്? അപ്പോ അങ്ങനത്തെ ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു ഇത് വരിക? കൊച്ചുകുട്ടികളുടെ മാതിരി, അതായത് വിവരമില്ലാത്ത ആൾക്കാരാണ്, അജ്ഞതയുള്ള ആൾക്കാരാണ് ഇതുമാതിരി കരഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അത് ഒരു മാലിന്യമായിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്താണ്? ജീവിതം, അതായത് നമ്മൾ ആരാണ്, നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഇതെല്ലാം അറിയുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത് നന്നല്ല ഇങ്ങനെ പെരുമാറുന്നത്. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഇപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? കുറച്ചും കൂടി സുഖ സൗകര്യമുള്ള ലോകങ്ങളിലേക്ക് നമ്മൾ പോകണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഉപരിലോകങ്ങൾ എന്ന് പറയുന്നത്. 14 ലോകങ്ങളാണുള്ളത്. നമ്മൾ അതില് ഭൂമി എന്ന് പറയുന്ന ഇടയിലുള്ള ഒരു ലോകത്തിലാണ്, ഭൂലോകത്തിലാണ് നമ്മളുള്ളത്. അതിന് മേലെ ഉള്ള ഗ്രഹങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ്? പ്ലാനറ്റ്സ് പറയുന്നത് കുറച്ചും കൂടി ഓരോ ലെവൽ മേലെ പോകുന്തോറും അവിടുത്തെ സുഖസൗകര്യങ്ങൾ കൂടി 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 വരുന്ന മാതിരിയാണ്. അതിന്റെ ഇടയിലാണ് സ്വർഗ്ഗലോകം വരുന്നത്. ഓക്കെ, മകർലോകം, പിതൃലോകം, തപോലോകം, അങ്ങനെ പറഞ്ഞ ഏറ്റവും അതിന് ഭൗതിക ലോകത്തിന് ഏറ്റവും മേലെ ഉള്ളതാണ് എന്തെന്ന്? ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അതുപോലെ താഴേക്ക് പോകുമ്പോൾ അതല, വിതല, സുതല, രസാതല, പാതാള എന്ന് പറഞ്ഞിട്ട് അതിന്റെ ലെവലിലേക്ക് പോകും. ഏറ്റവും അടിയിലാണ് പാതാളം എന്ന് പറയുന്നത്, നമ്മൾ ഹെല്ലെന്ന് സാധാരണ പറയുന്നത്. അപ്പൊ ഏറ്റവും മോശമായ അവസ്ഥ എന്ന് പറയുന്നത് ആ പാതാള ലോകത്താണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ്. ഇപ്പൊ നീ എന്താ വിചാരിക്കുന്നത്? ഈ യുദ്ധം ചെയ്യാണ്ട് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് നിനക്ക് മേലെ, അയ്യോ നീ ഒരു പാപം ചെയ്യുന്നില്ല, അപ്പൊ ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ല, ഞാൻ നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് നീ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുക അർജുന. നിനക്ക് മേലെ സ്വർഗത്തിലേക്കും പോകാൻ പറ്റില്ല, മേലത്തെ ലോകങ്ങളിലേക്കും പോകാൻ പറ്റില്ല. പക്ഷെ എന്തുണ്ടാവും? അകീർത്തി, എല്ലാവരും നിന്നെ പുച്ഛിക്കുന്ന ഒരു ലെവലിലേക്കാണ് നീ പോകാൻ പോകുന്നത്. പരമസത്യത്തെ അറിയുന്നവൻ അതിന്റെ സമാനമായ 3 ഭാവങ്ങളെയാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. ഇവിടെ ബ്രഹ്മ, പരമാത്മാവ്, ഭഗവാൻ, അങ്ങനെ 3 ഇതാണുള്ളത്. ബ്രഹ്മ, അതായത് ഭഗവാനെ 3 രൂപത്തിലാണ് നമ്മൾ അറിയുക. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. സോറി കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇല്ല, ഇപ്പൊ പറയുന്നതാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെയുള്ള. ഓക്കെ,
ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു മിനിറ്റ് കേട്ടോ. ഇതില് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അപ്പം 3 ഭാവങ്ങളാണ് നമ്മുടെ ഭഗവാനുള്ളത്. അപ്പൊ ഭഗവാന്റെ 3 ഭാവങ്ങൾ എന്ന് പറയുന്നത്, ആദ്യത്തത് ബ്രഹ്മൻ എന്ന് പറയും, രണ്ടാമത്തത് പരമാത്മ റിയലൈസേഷൻ എന്ന് പറയും, മൂന്നാമത്തെ ഭഗവാൻ റിയലൈസേഷൻ. ആദ്യത്തെ എന്ന് പറയുന്ന ആ റിയലൈസേഷൻ എന്ന് പറയുന്നത്, നമ്മളെ ഒരു സൂര്യനും സൂര്യപ്രകാശം, ഒരു സൂര്യനെ നമ്മൾ സങ്കല്പിച്ച് നോക്കൂ കേട്ടോ. അപ്പൊ ആ സൂര്യനിൽ എന്താ ഉണ്ടാവുന്നത്, നമ്മൾ കാണുന്നത് ഒരു 10 മണി സമയത്താണ് നമ്മൾ സൂര്യനെ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ കാണുക, ആ പ്രകാശം മാത്രമാണ് കാണുള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ ആ 10 മണി സമയത്ത് മാത്രം ഭഗവാനെ കാണുന്ന ഒരാളെ എങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിക്കുക? അല്ല സോറി, ആക്ച്വലി ആ സൂര്യനെ നമ്മളൊരു പ്രകാശം മാത്രമായിട്ട് അറിയുന്നത് അല്ലെ. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ ഒരു രാവിലെ സമയത്ത് ഒരു ഉദിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ക് രൂപത്തിൽ നമ്മൾക്ക് അറിയാം. അപ്പൊ പ്രകാശം മാത്രമല്ല, ആ പ്രകാശത്തിന്റെ പിന്നില് ഒരു ഡിസ്ക് ഉണ്ട് എന്നുള്ള ലെവലിൽ നമ്മൾക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും അല്ലെ. അതിനുശേഷം ഇനി അതിന്റെ ഉള്ളിൽ നമ്മളിപ്പോ ശരിക്കും പറയാനുള്ള സൂര്യന്റെ ഉള്ളിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ സൂര്യന്റെ ഗ്രഹത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലാണ് ആ സൂര്യൻ, ഇപ്പൊ നമ്മൾ ഭൂമിയുടെ ഉള്ളില് ഉള്ളത് കാരണം കൊണ്ട് ആ ഭൂമിയുടെ ഉള്ളില് എങ്ങനെയാണുള്ളത് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ഭൂമിയുടെ ഉള്ളിൽ എങ്ങനെയാണുള്ളത്, കാരണം ഇങ്ങനെ ഒരുപാട് ഭൂഖണ്ഡങ്ങളുണ്ട്, അതുപോലെ സമുദ്രങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ മാതാജി, ഷെയറിങ് വരുന്നില്ല. ഓക്കെ, ഇതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ബ്രഹ്മൻ പരമാത്മാവ് എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ ഈ ഇതിലെ പരമാത്മാവ് എന്ന് പറയുന്നതാണ്. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞത് സൂര്യന്റെ പ്രകാശം 10 മണിക്ക് നമ്മൾ കാണുന്നത്, അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്, അതിന്റെ ഒരു ഡിസ്ക്. അതുപോലെ അതിനുശേഷം നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പോയാൽ, നമ്മൾ ഭൂമിയുടെ ഉള്ളിലുള്ള മാതിരി നമ്മൾ സൂര്യന്റെ ഉള്ളിലേക്ക് പോയാലാണ് അറിയുക. അപ്പൊ ചന്ദ്രന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിരുന്നു. അപ്പോൾ അതുപോലെ ചന്ദ്രന്റെ ഉള്ളിൽ എങ്ങനെയൊക്കെയാണുള്ളത് എന്നൊക്കെ നമ്മൾ പിക്ചർ എടുത്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, അങ്ങനെയാണുള്ളത് എന്നുള്ളത് അവിടെ നമ്മൾ പോയത് കാരണം കൊണ്ട്. പക്ഷെ ഈ ബാക്കിയുള്ള ഗ്രഹങ്ങളിലൊന്നും അതിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, അതിന്റെ ഉള്ളിൽ പോയാലേ അറിയുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ബ്രഹ്മൻ പരമാത്മാവ് ഭഗവാൻ എന്ന് പറയുന്ന റിയലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു പ്രകാശ രൂപത്തില് ഭഗവാന്റെ ചുറ്റും ഒരു ഓറയായിട്ട്, നമ്മൾ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലേ, ആ പ്രകാശത്തിനെയാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇരിക്കുന്നത് ഗോലോക വൃന്ദാവൻ എന്ന് പറയുന്ന ഒരു ഇതിലാണ്, നമ്മളുള്ളത് ഭൗതിക ലോകത്തിലാണ്. ഈ ഭഗവാന്റെ ഫുൾ ലോകത്തിന് ആത്മീയ ലോകം എന്നാണ് പറയുക. ആ ആത്മീയ ലോകത്തിന്റെ ഒരു ഭാഗം ത്തിലാണ് ഈ ഭൗതിക ലോകം നിലകൊള്ളുന്നത്. അതിന്റെ മേലെ ഒരു ആവരണം ഉണ്ട്, മഹാതത്വം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറുത്ത രീതിയിൽ ഒരു ആവരണം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഉള്ളിലാണ് നമ്മൾ, ഇരുട്ടുള്ള ഭാഗത്താണ് നമ്മൾ ശരിക്കും ഉള്ളത് ഈ ഭൗതിക ലോകത്ത്. അവിടെ നമുക്ക് വെളിച്ചം തരുന്നതാണ് സൂര്യൻ എന്ന് പറയുന്നത്. പക്ഷെ ഈ ആത്മീയ ലോകത്ത് മുഴുവൻ ഭഗവാന്റെ പ്രകാശം കൊണ്ടാണ് അത് പ്രകാശിക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ഇനി പരമാത്മാവ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. അത് ചതുർബാഹു രൂപത്തിലാണ്, ഈ 4 കൈകളുള്ള രൂപത്തില്, നാരായണ രൂപത്തില് ഭഗവാനുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പനെയൊക്കെ നമ്മൾ സാധാരണ അങ്ങനെയല്ലേ കാണിക്കുക. അപ്പൊ ആ രൂപത്തില് നമ്മുടെ ഉള്ളില്, ആ വിഷ്ണു രൂപത്തില് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട്. അതാണ്. ഇനി മൂന്നാമത്തത് എന്താണ്, ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വ്യക്തിഗത രൂപം. അതാണ് ശരിക്കും ഭഗവാൻ. ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ്, ഒരാൾ എങ്ങനെയാണ് ഉണ്ടാവുക, അപ്പോഴല്ലേ നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം. അപ്പൊ ഈ പരമാത്മാവും ഭഗവാൻ എന്ന് പറയുന്നത് ഒരേ രൂപങ്ങളാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറയുന്ന രൂപം, ആ വിഷ്ണു രൂപം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പറയുക ഒരു ഒഫീഷ്യൽ എന്ന് പറയില്ലേ. ഇപ്പോ നമ്മൾ ഒരു കുട്ടി എന്ന് വെച്ചോളൂ, ആ കുട്ടിയുടെ അമ്മ ടീച്ചറാണെന്ന് വിചാരിക്കൂ. അപ്പൊ വീട്ടിലും അമ്മ ആ ടീച്ചർ തന്നെയാണ് അവന് സ്കൂളിൽ പഠിപ്പിക്കണമെന്ന് വെക്കുക. സ്കൂളിൽ അവർ തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാ ഉണ്ടാവുക? സ്കൂളിൽ പോകുമ്പോൾ ഒരു ഒഫീഷ്യൽ ആണ് അല്ലെ, അമ്മ എന്നുള്ള ലെവലിൽ വിളിച്ച് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും? ഇല്ല. കാരണം എന്താണ്, ഒരു ടീച്ചർ എന്നുള്ള ലെവൽ എങ്ങനെയാണോ മറ്റു കുട്ടികളുള്ളത് അതേ ലെവലിലാണ് നമ്മൾ ഉണ്ടാവുക അല്ലെ, അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ അതേ ടീച്ചർ തന്നെ വീട്ടിനുള്ളിൽ വരുമ്പോഴോ അമ്മയായിട്ടാണ് ഉണ്ടാവുക. ആ അമ്മയോട് തല്ലുകൂടാം, എന്ത് ബഹളം വേണമെങ്കിൽ വെക്കാം, ആ രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു റിലേഷൻ നമ്മൾക്ക് കിട്ടുന്നത് ആരുടെ അടുത്താണ്, ഈ ഭഗവാന്റെ അടുത്താണ്. ആ എന്താണ്, ഓടക്കുഴൽ ഊതുന്ന എന്താണ് ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനോടാണ്. അവിടെയാണ് രസങ്ങളുള്ളൂ. നമ്മളെ ഒരു വാത്സല്യ രസമോ ശാന്തരസമോ അല്ലാന്നുണ്ടെങ്കിൽ സാക്ഷ്യരസമോ, ഒരു സുഹൃത്ത് എന്നുള്ള ലെവലിലുള്ളതോ, അങ്ങനത്തെ മാധുര്യ രസം, അതുപോലെ ഗോപികമാരെ ആ ഭഗവാനോടുള്ള റിലേഷൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജിയുടെ വീഡിയോ ഓഫ് ആണ്. കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആണ് ഇതിനെ എന്തെന്ന് പറയുന്നത്,
ആ റിയലൈസേഷൻ. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഈ കേൾക്കുന്നില്ല. ഭഗവാൻ 3 രൂപത്തിലാണ് നമ്മൾ ഇതായിട്ട് ആയിട്ട് കമ്പയർ ചെയ്യുന്നത്. ആ സൂര്യ വെളിച്ചം, സൂര്യന്റെ ആ ഡിസ്ക്, അതുപോലെ തന്നെ സൂര്യ ഭഗവാനായിട്ടാണ് നമ്മളുടെ പുരാണങ്ങളില് കേൾക്കുന്നില്ല കേട്ടോ. സൂര്യനെ. മാതാജിയുടെ എന്തെങ്കിലും നെറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. ബാക്കി എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് അത് ഇങ്ങനെയാണ് നമ്മൾ ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ 3 തരത്തിലുള്ള റിയലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മൻ, പരമാത്മ, അതിനുശേഷം ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത്. ആ ഭഗവാൻ ശരിക്കുള്ള ഭഗവാനെ കുറിച്ചിട്ടാണ് നമ്മൾക്ക് അറിയേണ്ടത്. ഇപ്പൊ നമ്മൾ പറയുന്നു അല്ലെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു 100 രൂപ നോട്ടിന്റെ ഉള്ളില് 50 രൂപ നോട്ടും ഉണ്ട്, 10 രൂപ നോട്ടും ഉണ്ട് അല്ലെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു 100 രൂപ മടിയുടെ ഒരു 250 ആയിട്ട് നമുക്ക് കിട്ടാം, 10 രൂപയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. കേൾക്കുന്നില്ല. 100 രൂപയുടെ ഉള്ളില് 10 രൂപയുണ്ട്, 50 രൂപയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 10 രൂപയുടെ ഉള്ളിൽ 50 രൂപ ഉണ്ടാവും ഇല്ല, 100 രൂപ ഉണ്ടാവും ഇല്ല. അതുപോലെയാണ് ഈ ബ്രഹ്മൻ റിയലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മൻ റിയലൈസേഷൻ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ അറിവ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള അറിവല്ല എന്നർത്ഥം. അതുപോലെ തന്നെ ഈ പരമാത്മ റിയലൈസേഷൻ എന്ന് പറയുന്നത് ഒരു 10 രൂപ ലെവൽ, 50 രൂപ ലെവലാണ്. 50 രൂപയിൽ 10 രൂപയുണ്ട്, 50 രൂപയുണ്ട്. അപ്പൊ ഒരു പരമാത്മ റിയലൈസേഷൻ എന്ന് പറയുന്നത് ബ്രഹ്മൻ റിയലൈസേഷനും അറിയാം, അതിനുശേഷം ആ ചതുർഭാഗ രൂപത്തിലുള്ള രൂപത്തിലുള്ള ഭഗവാനെ അറിയാം. എന്നാൽ അവിടെ രസങ്ങളില്ല. നമ്മൾ പൂർണ്ണമായിട്ടും ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക ആ ടീച്ചർ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുപോലെ ആ ഒരു അറിവാണ് നമ്മൾ വീട്ടില് നമ്മുടെ സ്വന്തമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നതാണ് ആ ഭഗവാൻ റിയലൈസേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ആ മകന് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അമ്മയായിട്ട് അറിയാം, അതുപോലെ തന്നെ സ്കൂളിൽ വന്നിട്ട് ടീച്ചറായിട്ട് അറിയാം. ആ അമ്മയുടെ എല്ലാ രൂപങ്ങളും ആ മകന് അറിയാൻ സാധിക്കും അല്ലെ, വീട്ടിലുള്ള മകന്. അതുപോലെ തന്നെയാണ് ഭഗവത് ധാമത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് അറിയുമ്പോൾ ഈ ബ്രഹ്മൻ റിയലൈസേഷൻ, ഈ ബ്രഹ്മൻ രൂപത്തിൽ എങ്ങനെയാണ് ഭഗവാനുള്ളത്, പരമാത്മാ രൂപത്തിൽ എങ്ങനെയാണ് ഭഗവാനുള്ളത്, സ്വയം ഭഗവാൻ എങ്ങനെയാണുള്ളത് എന്നുള്ള എല്ലാ അറിവും ഉള്ള ആളാണ് ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ നമ്മൾക്ക് ഏതറിവാണ് നമ്മൾക്ക് വേണ്ടത്? ആ ഭഗവാന്റെ അറിവാണ് വേണ്ടത്. ഇനി ഭഗവാൻ എന്നുള്ളത് എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നുള്ള പേര്? നമ്മൾ ധനവാൻ എന്ന് പറഞ്ഞാൽ ധനമുള്ള ആള്, ബലവാൻ എന്ന് പറഞ്ഞാൽ ബലമുള്ള ആള്, അങ്ങനെ നമ്മൾക്ക് അറിയാം അല്ലേ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണെന്ന് പറയുന്നത്? എല്ലാത്തിന്റെയും പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നുള്ളതാണ് അപ്പൊ ആ ശ്ലോകം. അപ്പൊ ഈ പൂർണ്ണമതം എന്ന് പറഞ്ഞ എന്താണ്? ഒരു പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്താലും അത് പൂർണ്ണമാണെന്നുള്ള അവസ്ഥയിലാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് ഈ കോടാനുകോടി ഗ്രഹങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. എല്ലാ സൃഷ്ടികളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഭഗവാൻ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ ഭഗവാനിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടും? ഇല്ല. ഭഗവാൻ പൂർണ്ണമായി തന്നെ നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് എത്രയോ വസ്തുക്കൾ അതിൽ നിന്ന് ഉത്ഭവിച്ചു വന്നു കഴിഞ്ഞാലും ഭഗവാൻ ഒരു മാറ്റമില്ല, പൂർണ്ണമാണ്. എങ്ങനെ പൂർണ്ണമാണ്? സൗന്ദര്യത്തിന്റെ പൂർണ്ണത, സമ്പത്തിന്റെ പൂർണ്ണത, കീർത്തിയുടെ പൂർണ്ണത, ശക്തിയുടെ പൂർണ്ണത, ജ്ഞാനത്തിന്റെ പൂർണ്ണത, വൈരാഗ്യത്തിന്റെ പൂർണ്ണത, ഏതെടുത്തു കഴിഞ്ഞാലും അത് പൂർണ്ണമായിട്ടുള്ളതാരാണ്? ഭഗവാൻ. അപ്പൊ നമ്മൾ സൗന്ദര്യമുള്ള ഒരു വസ്തുവിനെ നമ്മൾ കാണുന്നത് ആപേക്ഷികമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഭംഗി ആർക്കാണ്? അത് മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പറയുക അല്ലെ. പക്ഷെ ആ ഭഗവാന്റെ സൗന്ദര്യത്തിനോട് കമ്പയർ ചെയ്യാനായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതാണ് പൂർണ്ണമായ സൗന്ദര്യം. കാരണം ഭഗവാന്റെ അംശങ്ങളാണെല്ലാം. അപ്പൊ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ക്വാളിറ്റി ഈ ഭൂലോകത്തിലുള്ള ഏത് ദേവതമാർക്ക് പോലും ഉണ്ടാവില്ല, ബ്രഹ്മാവിനോ ശിവനോ ആർക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്? എല്ലാ എന്താണ് സവിശേഷ ഗുണങ്ങളുടെയും ആധാരം, പൂർണ്ണത എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഈ ഭഗവാൻ എന്നുള്ള പേര് തന്നത് പരാശര മുനിയാണ് കേട്ടോ. ഭഗവാൻ എന്നുള്ള പേര് ഇങ്ങനെ ഈ 5 കാര്യങ്ങളുടെയും സവിശേഷ രൂപമാണ്, അതുകൊണ്ട് ഭഗവാൻ എന്നാണ് എന്നുള്ളത് ആ പേര് കോയിൻ ചെയ്തിട്ടുള്ളത് പരാശര മുനിയാണ്. വ്യാസ ദേവന്റെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ്. കാർപ്പണ്യദോഷോപഗത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യത്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കാർപ്പണ്യദോഷോ. അപ്പൊ ഇനി ഇപ്പൊ നമ്മൾ 2:6 എന്നുള്ള ശ്ലോകം ഇതിനു മുമ്പത്തെ അധ്യായത്തിലെ ഏറ്റവും അവസാനം പഠിച്ചിരുന്നു. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? കാരണം എന്തിനു വേണ്ടിയിട്ടാണ്? അർജുനന് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാനായിട്ട് 2:6 എന്നുള്ള ശ്ലോകമാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതായത് യുദ്ധം ചെയ്യണോ വേണ്ടയോ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയാണ് അർജുനൻ. അപ്പൊ എന്നിട്ട് ഇപ്പൊ 2:7 അർജുനൻ സ്വയം ഒരു ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറുകയാണ്. ഇതുവரைക്കും ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിലാണ് അർജുനൻ ഭഗവാനോട് പെരുമാറിയിരുന്നത്. ഇപ്പോ ഇവിടെ എങ്ങനെയാണ്? ഇനി ഇത് തൊട്ട് ഒരു ശിഷ്യനായി മാറുകയാണ്, ഒരു ഗുരുവായിട്ട് ഭഗവാനെ സ്വീകരിക്കുകയാണ്. ആ ശ്ലോകമാണിത്. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഈ ശ്ലോകം. കാർപ്പണ്യദോഷോപഗത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ. ഇവിടെ എന്താ പറയുന്നത്?
ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദൗർബല്യം കൊണ്ട്, അതായത് ഇപ്പം എനിക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ എന്റെ ചുറ്റുമുള്ള മുമ്പിലുള്ള ഭീഷ്മ പിതാമഹനെയും അതുപോലെ തന്നെ ദ്രോണാചാര്യരും ഒക്കെ കാണുമ്പോൾ എന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അവരെ കാണുമ്പോൾ തന്നെ എന്റെ മനസ്സ് കലങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് എത്ര പാപമാണ്. അതുപോലെ തന്നെ എത്രയോ ആൾക്കാരെയാണ് എന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് രാജ്യം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊല്ലാൻ പോകുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോ എന്നെ കൊണ്ട് അത് സാധിക്കില്ലേ കൃഷ്ണ എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ അവരോടൊക്കെ എത്ര പേരാണ്, അവരൊക്കെ നിരപരാധികളല്ലേ? അതിൽ കൗരവന്മാരാണ് അക്രമികള്, കറക്റ്റ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഈ തെക്ത ജീവിത, അല്ലെ, മരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന എത്രയോ ജീവിതങ്ങളെയാണ് ഞാൻ നശിപ്പിക്കാൻ പോകുന്നത്. അവരൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ നിരപരാധികളായ ആൾക്കാരെ ഞാൻ കൊല്ലാനല്ലേ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ആ കാരുണ്യം വരെയാണ് അർജുനന്റെ മനസ്സിൽ, അല്ലെ? അതാണ് എന്തെന്ന് പറയുന്ന മൃദുല സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെന്താണ്? നമ്മുടെ കുലക്ഷയം സംഭവിക്കും. അതുപോലെ തന്നെ ഗുരുജനങ്ങളോട് ഒരു തെറ്റായിട്ടുള്ള ഒരു വാക്ക് പോലും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പൊ അവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അപ്പൊ എത്ര വലിയ പാപമാണ് നമ്മൾക്ക് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് അർജുനൻ പറയുന്നത്. അപ്പോ അങ്ങനെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല ഭഗവാനെ. എന്താണ് ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഒരു നല്ല ഗുരു എന്ന് പറയുന്നത് ശിഷ്യൻ വന്ന് സ്വയം നമ്മുടെ അടുത്ത് വന്ന് ഗുരുവിന്റെ അടുത്ത് വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യണം, എന്നെ സഹായിക്കൂന്ന്. അല്ലാണ്ട് നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ ഫോഴ്സ്ഫുൾ ആയിട്ട് ഞാൻ നിന്നെ സഹായിക്കാന്ന് ഒരിക്കലും ഒരു ഗുരു പറയില്ല. ഒരു ഗുരു ഒരു ശിഷ്യൻ എങ്ങനെയുണ്ടാവണം? സ്വയം മനസ്സോട് കൂടിയിട്ട് ഗുരു പറയുന്നത് ഗുരുമുഖത്ത് നിന്ന് കേട്ട് അത് അനുസരിക്കാൻ തയ്യാറാവുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തണം. ആ മനോഭാവത്തിലേക്ക് എത്തുന്ന ഒരാൾക്കാണ് ഗുരു ഉപദേശിക്കുന്നത്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും പറയാണ്. അപ്പോ അർജുനൻ, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ എന്താ പറയുന്നത്? നമ്മളുടെ ആത്മാവ്, നമ്മൾ എല്ലാവരുടെ ഉള്ളിലും ഇപ്പൊ ഇതിലൊരു ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു, അല്ലെ? നമ്മുടെ ശരീരമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശരീരം എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ടെന്ന്? നമ്മൾ എങ്ങനെയാണ് നമ്മൾക്ക് അറിയുക? അപ്പൊ ഞാൻ തന്നെ ഈ ശരീരം തന്നെ ആയിക്കൂടെ ഈ സംസാരിക്കുന്നത് അറിയുന്നതെല്ലാം. അപ്പൊ അതിന്റെ ഉള്ളിലാണ് ആത്മാവ്. അതല്ല, നമ്മൾക്ക് ശരീരം എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്നതാണെന്ന് എങ്ങനെയാ നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക? ഫസ്റ്റ് തിങ് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എന്താ പറയുന്നത്? എന്റെ കൈ, എന്റെ കാല്, അല്ലേ? അതുപോലെ തന്നെ എനിക്ക് വേദനിക്കുന്നു. അപ്പോ ആരാണ് നമ്മുടെ ശരീരത്തിന് ഒരു വേദന വരുമ്പോ എനിക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നത് എന്റെ കൈ എന്നാണ് പറയുന്നത്. ഞാൻ കൈ, അല്ലെങ്കിൽ ഞാൻ കാല്, ഞാൻ മനസ്സ് എന്നൊന്നും നമ്മൾ പറയാറില്ല, അല്ലെ? അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഈ കൈയിനും കാലിനും ഉപരിയായിട്ട് എന്തോ ഒന്നുണ്ട്. ആ ഒരു സാധനത്തിന്റെ ആണ് ഈ വസ്തുതകൾ. അതായത് എന്റെ ബസ് എന്ന് പറഞ്ഞാൽ ആ ബസ് നമ്മളാണോ? അല്ല. എന്റെ കാർ എന്ന് പറഞ്ഞാൽ കാറ് നല്ലതാണോ? എന്റെ വീട് എന്ന് പറഞ്ഞാൽ വീട് നമ്മളാണോ? അല്ല. അതുപോലെ തന്നെയാണ് എന്റെ കൈ. എന്റെ കൈ എന്ന് പറഞ്ഞാൽ ആ ഞാൻ എന്ന് പറയുന്നത് വ്യത്യസ്തനാണ്, അല്ലേ? അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ തന്നെ അതുപോലെ തന്നെ ഒരാൾ മരിച്ചു കിടക്കുന്നു. മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു ചൈതന്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾക്ക് അറിയാം, അല്ലേ? അതുവരെ ഉണ്ടായിരുന്നതല്ല. കാരണം അതുവരെ നമ്മുടെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ ഒരു മുത്തശ്ശി മരിച്ചു, നമ്മുടെ മുത്തശ്ശി മരിച്ചു, അല്ലെങ്കിൽ അമ്മമ്മ, അവ മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കുമ്പോൾ അതുവരയ്ക്കും നമ്മൾക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ആണ്. കാരണം എസ്പെഷ്യലി അമ്മോട് ഉണ്ടാവുന്നതിനേക്കാളും സ്നേഹം മുത്തശ്ശിമാരോടോ അമ്മമാരോടൊക്കെ നമ്മൾക്ക് ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാണ്? അവരൊരിക്കലും നമ്മൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് അവരോടുണ്ട്. അപ്പൊ ഒരുപാട് സങ്കടമാണ് നമുക്ക് വരിക. അയ്യോ, അവരിനി ഇല്ലല്ലോ, അവരെ കാണാൻ സാധിക്കില്ലല്ലോ, അവരെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ള സങ്കടം നമ്മൾക്ക് വരും. പക്ഷേ മരിച്ചു കഴിഞ്ഞാല് അവരടുത്ത് അപ്പൊ പറയാണ് നമ്മളോട്, ഓക്കെ, നിങ്ങൾ ഇവിടെ വേറെ ആരുമില്ല, അപ്പൊ അതോട് പെട്ടെന്നാണ് മരിച്ചത്, അപ്പൊ അവരെ ബന്ധുക്കളെ അറിയിക്കണം, അതുപോലെ പുറത്തു പോവാണ്, ബാക്കിയുള്ളവര് ഒരു ഹസ്ബൻഡ് വൈഫ് മാത്രമേ ഉള്ളൂ, വൈഫിനെ ആക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വണ്ടി അറേഞ്ച് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഹസ്ബൻഡ് പോവുകയാണെങ്കിൽ തന്നെ ആ ഒരു റൂമില് അവര് അമ്മയാവട്ടെ മുത്തശ്ശിയാവട്ടെ ആരെങ്കിലും കൂടെ ഇരിക്കാനായിട്ട് ആരെങ്കിലും റെഡി ആയിരിക്കുമോ? പേടി വരും. എന്തുകൊണ്ടാണ് പേടി വരുന്നത്? അതുവരയ്ക്കും നമുക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ലല്ലോ. അവരടുത്തിരിക്കാനായിട്ട്, അവർ എത്ര വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ അവരെ ശുശ്രൂഷിക്കാൻ നമ്മൾ റെഡി ആയിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മളുടെ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ആ ശരീരത്തോടല്ല, ശരീരത്തിനുള്ളിലുള്ള ഒരു ചൈതന്യത്തോടാണ്. ആ ചൈതന്യത്തിനെയാണ് നമ്മൾ എന്ത് വിളിച്ചിരുന്നത്? അമ്മുമ്മ എന്ന് വിളിച്ചിരുന്നത്, അച്ഛൻ എന്ന് വിളിച്ചിരുന്നത്, അമ്മ എന്ന് വിളിച്ചിരുന്നത്. അവരതിൽ നിന്ന് മാറിക്കഴിഞ്ഞു. മാറിക്കഴിയുമ്പോൾ ഈ ശരീരത്തിനോട് നമുക്ക് പേടിയാണ് വരുന്നത്, അല്ലേ? അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ എപ്പോഴും എന്താ പറയാ? ശരീരം എടുക്കുക എന്നാ പറയാ, അല്ലെ? ആ ബോഡി എപ്പോഴാണ് എടുക്കുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുക. അല്ലാണ്ട് എപ്പോഴെങ്കിലും അച്ഛനെ എപ്പോഴാണ് ശ്മശാനത്തിലേക്ക്, ഇവിടെ ഗ്രേവ് യാർഡിലേക്ക് കൊണ്ടുപോകണേ, അല്ലെങ്കിൽ ക്രിമറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകണേ നമ്മൾ പറയാറുണ്ടോ? എല്ലാവരും ആര് വന്നെങ്കിലും ബോഡി എപ്പോഴാണ് എടുക്കണേ? എന്തായേ? അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കുക. അതെങ്ങനെയാണ് ബോഡി ചെയ്ത് അതിന് ഒരു നിമിഷം മുമ്പ് വരെ. അപ്പൊ നമ്മളുടെ റിലേഷൻ, നമ്മുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് എന്താ? ആരോടാണ്? ആ ആത്മാവിനോടാണ് ഉണ്ടാവേണ്ടത്. അത് പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഈ പുറത്തുള്ള ശരീരമാണ് നമ്മൾ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ശരീരത്തിന്റെ ഉള്ളിൽ നമ്മുടെ ആത്മാവുണ്ട്. ആ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ? ഈ ആത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരം മാത്രമാണ് നശിക്കുന്നുള്ളൂ അർജുന. ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? ഈ ശരീരം വിട്ട് കഴിഞ്ഞാൽ വേറൊരു ശരീരത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ മരണത്തെ പറ്റിയിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരാളെ കൊല്ലുകയാണെന്നുള്ള ഭയം നിനക്ക് വേണ്ട, പേടി വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് ആത്മാവ് വേറെയാണ്, അല്ലെ? അപ്പൊ നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഈ പുറത്തുള്ള നമ്മുടെ ശരീരത്തിനെ പറയുക സ്ഥൂല ശരീരം എന്നാണ്. അതിന് ഉള്ളിലുള്ള നമ്മൾക്കൊരു ശരീരമുണ്ട്, അതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിനോടും കൂടി ചേർന്നിട്ടാണ് എന്തുള്ളത്? നമ്മളുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്, ഈ ജീവാത്മാവ്. അപ്പൊ ഈ ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് 1/10,000 അംശം എന്തിന്റെ? ഒരു തലമുടി നാരിഴയുടെ. ഒരു തലമുടി നാരിഴയുടെ 1/10,000 ഒരു അംശമാണ് നമ്മളുടെ ഈ ആത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ. എത്ര ചെറുതാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ആ ആത്മാവ് എവിടെയാണ്? നമ്മുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ അവിടെ എന്താണുള്ളത്? നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ 3 ഘടകങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ കാണുന്ന ഈ സ്ഥൂല ശരീരം എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നുള്ളതാണ് ഈ 5 പ്രകൃതി മൂലകങ്ങൾ. ഈ 5 മൂലകങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയുള്ളത് എല്ലാ ജീവജാലങ്ങളുടെയും, ഭൂമിയിലുള്ള എല്ലാ ജീവഗണങ്ങളുടെയും ശരീരം ഉണ്ടാക്കിയുള്ളത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്കൊരു തീ പെട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ നശിക്കും, അല്ലെ? അത് ഓർഗാനിക് ആണ്, നശിച്ചു പോകുന്നതാണ്. അതില് നമ്മളുടെ ദേഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളമാണെന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ദേഹത്തിന്റെ ഉള്ളിലത്തെ വെള്ളം പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ 50 കിലോ 60 കിലോ ഉള്ള ദേഹം എന്തായി മാറും? 1 കിലോ 2 കിലോ ആയിട്ടുള്ള ചാരമായിട്ട് മാറും, അല്ലെ? നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ എത്ര ചാരം നമ്മൾക്ക് കിട്ടുന്നുണ്ട്? അപ്പൊ അങ്ങനത്തെ ഒരു രൂപത്തിലാണ് നമ്മൾ ഈ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഉള്ളിലുള്ള സൂക്ഷ്മ ശരീരോ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നത് ഈ ഭൗതിക മൂലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അതുപോലെ നമ്മുടെ ആത്മാവും ശാശ്വതമാണ്. ആത്മാവ് ശാശ്വതമായിട്ടുള്ള ആത്മാവ് ഭഗവാന്റെ അതേ ഇതാണ്, സച്ചിദാനന്ദ രൂപമാണ്. അപ്പൊ ഇതിലെന്താ പറഞ്ഞ? അപ്പൊ ഈ ആത്മാവിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ നോക്ക്, നമ്മൾ ജനിക്കുന്നു, അത് കഴിഞ്ഞ് കുറച്ച് വലുതാവുന്നു, അങ്ങനെ മാറി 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 അവസാനം വാർദ്ധക്യത്തിൽ എത്തുന്നുണ്ട്, അല്ലെ? അപ്പൊ ആ സമയത്ത് എല്ലാം നമ്മളുടെ കൂടെ എന്തുണ്ട്? ഈ ആത്മാവുണ്ട്. ഈ ആത്മാവിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ? ഇല്ല. ശരീരത്തിനാണ് മാറ്റം സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മള് 1 വയസ്സുള്ളപ്പോഴും നിങ്ങളുടെ പേരെന്തായിരുന്നു? ഒരു ലളിത മാതാജി ആണെങ്കിൽ ലളിത എന്നുള്ളതായിരുന്നു പേര്, അല്ലെ? അതുപോലെ ഇപ്പൊ ജൂലി മാതാജി ആണെങ്കിൽ ജൂലി എന്നുള്ള പേരാണ് ഉണ്ടാവുക, അല്ലെ? അതുപോലെ അപ്പൊ ഓരോരുത്തരുടെ പേര്, സുഷമ എന്നാണെങ്കിൽ സുഷമ എന്നുള്ള പേരാണ്. നമ്മുടെ പേരുകൾ മാറുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിൽ ഞാൻ എന്നുള്ള ആ വ്യക്തിത്വം, ആ ആത്മാവ് മാറുന്നില്ല. നമ്മുടെ ശരീരത്തിനാണ് രൂപാന്തരം ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താ? അപ്പൊ ഇവിടെ ഒരാള് കാർ ഓടിക്കുകയാണ്, അല്ലെ? ഉള്ളിലുള്ള ഡ്രൈവർ. അപ്പൊ കാർ എന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുന്ന ആളാണോ? അല്ല. ഓടിക്കുന്ന ആൾ അതിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആ കാറ് അചേതനമാണ്, അല്ലെ? അത് മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ, അപ്പൊ ഇതാണ് നമ്മുടെ അതിന്റെ ഉള്ളിൽ ആളെ ആയിട്ടാണ് നമ്മുടെ ആത്മാവിനെ ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ആത്മാവ് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശരീരം ഒരു ജഡവസ്തുവായിട്ട് മാറും. വീണ്ടും ഇതാണ് 84 ലക്ഷം ജീവിവർഗങ്ങളാണ് നമ്മളുടെ ഈ ലോകത്തുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 4 ലക്ഷത്തോളം നമ്മുടെ മനുഷ്യജീവികൾ തന്നെ 4 ലക്ഷം തരം ഉണ്ടെന്നാണ് പറയുന്നത്. 4 ലക്ഷം എണ്ണല്ല, 4 ലക്ഷം തരങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളില് നമ്മളുടെ ആത്മാവ് മാറി മാറി പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അത് നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ എങ്ങനെയാണ്? നമുക്ക് ഒരുപാട് പൂർവ്വജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇനിയും ഒരു ജന്മങ്ങൾ ഉണ്ടാവാം നമ്മളുടെ പ്രവർത്തികൾക്ക് അനുസരിച്ച്.
അപ്പൊ നമ്മളുടെ പ്രവൃത്തികൾ എങ്ങനെയാണോ അതിന്റെ റിസൾട്ടാണ് നമ്മൾക്ക് കിട്ടുന്ന ശരീരം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരാളെ കാണാൻ ഭംഗിയുള്ള ശരീരമാണോ, ആരോഗ്യമുള്ള ശരീരമാണോ, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ പൂർവ്വകർമ്മങ്ങളെ അനുസരിച്ചിട്ടാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 84 ലക്ഷം വർഗങ്ങളിൽ കൂടെ നമ്മുടെ ഭൗതിക ലോകത്തിൽ ഓരോ ആത്മാവും മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനി ഇവിടെ എന്താ കാണിക്കുന്നത്? ഒരു സ്വർണ്ണക്കൂടാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത്. അതിനെ ഒരുപാട് നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട് അല്ലെ. പക്ഷെ അതിന്റെ ഉള്ളില് കിളി ചത്തുപോയി. അപ്പൊ എന്താണ്, പുറത്തുള്ള അതിനെ നല്ല പെയിന്റ് അടിച്ച് നല്ല ഭംഗിയിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? ഉള്ളില് ആ കിളിക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ്. എന്നാൽ ഇവിടെയോ ഈ കൂടിന് അത്രയൊന്നും ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ കൂടി, പുറമോടി ഇല്ലെങ്കിൽ കൂടി ആ ആരോഗ്യത്തോട് കൂടിയിട്ടാണ് ആ കിളി ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ നമ്മൾക്ക് കാണിച്ചു തരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലെ ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു നമ്മുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുമെന്ന്. ഓക്കെ, അപ്പൊ ആ ആത്മാവിനെയാണ് നമ്മൾ കൂടുതൽ കെയർ ചെയ്യേണ്ടത് അല്ലെ. എപ്പോഴും ശാശ്വതമായിട്ട് എന്തായാലും നമ്മൾ എത്ര പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് എന്തുണ്ട്, നമ്മൾ ഒരു ആദ്യം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകും ആ ശരീരം, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് പോകും. അത് ആരെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല അല്ലെ. നമ്മുടെ ദേഹത്തിന് ആ ഒരു 2 വയസ്സുള്ള കുട്ടിയായിട്ട് സ്ഥിരമായിട്ട് നിർത്താനായിട്ട് സാധിക്കൂ? ഇല്ല. 20 വയസ്സുള്ള ഭംഗിയുള്ള രൂപത്തിൽ നിർത്താനായിട്ട് സാധിക്കൂ? ഇല്ല. നമ്മൾക്ക് ഏജ് മാറിക്കൊണ്ടേയിരിക്കും. ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നിത്യപ്രളയം എന്ന് പറയുക. അപ്പൊ ആർക്കാണ് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്, ഭക്ഷണം കൊടുക്കേണ്ടത്? ആത്മാവിനാണ് എന്നുള്ളതാണ്. ആത്മാവിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ പല രീതിയിലും നമ്മൾ പല വാഹനങ്ങൾ മാറുന്നുണ്ട് അല്ലെ. ഓരോ സമയത്തും നോക്കൂ. ആദ്യം അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന്റെ മാറ്റം എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം എന്താണ്, ഒരു ട്രൈസൈക്കിൾ ആണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ട്രൈസൈക്കിൾ നമ്മൾ ഓടിക്കില്ല അല്ലെ. പിന്നെ ഇതായി, പിന്നെ നമ്മളുടെ എന്തായി, 2 വീലർ അതിന്റെ ലെവലിലേക്ക് മാറി, പിന്നെ കാറ് ആ ലെവലിലേക്ക്. ഇതുപോലെ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകൾ മാറിക്കഴിഞ്ഞാലും അതിന്റെ ഉള്ളിൽ അത് ഓടിക്കുന്ന ആൾക്കാർ മാറുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളുടെ ചിന്താഗതികൾ മാറാം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് കാണിക്കുന്നത്. ഇത് പുനർജന്മം ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു പിക്ചറാണിത്. ഇപ്പൊ ആദ്യം അമ്മയുടെ ഭ്രൂണത്തില് ആ കുട്ടി ഉണ്ടാവുന്നു, അതിനുശേഷം പുറത്തു വരുന്നു, അതിനുശേഷം വലുതാവുന്നു അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്തായി, ഒരു യൗവനത്തിന്റെ ലെവൽ കഴിഞ്ഞിട്ട് വാർദ്ധക്യത്തിലേക്ക് പോകുന്നു, അതിനുശേഷം വയ്യാത്തൊരവസ്ഥയിലാവുന്നു, കിടക്കുന്ന ഒരവസ്ഥയിൽ എത്തുന്നു. എല്ലാം എന്താണ്, ശരീരമെല്ലാം ശോഷിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തും. അതിനുശേഷം ജീവൻ വെടിയുന്നു. അതിനുശേഷം വീണ്ടും ഒരു അമ്മയുടെ ഭ്രൂണത്തിൽ കാണാൻ സാധിക്കുന്നില്ലേ നിങ്ങൾക്ക്? വീണ്ടും അമ്മയുടെ ഭ്രൂണത്തിൽ വരുന്നു, വീണ്ടും വലുതാവുന്നു. അപ്പൊ പക്ഷെ എപ്പോഴും നമ്മൾക്ക് ഇത് കാണുമ്പോൾ മനുഷ്യന്മാരെ ആയിട്ടല്ലേ കാണിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യജന്മം കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പില്ല. അത് ഈ ജന്മത്തിൽ നമ്മുടെ പ്രവർത്തികൾക്ക് അനുസരിച്ചാണ് അടുത്ത ജന്മം നമുക്ക് മനുഷ്യജന്മം കിട്ടോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതാ ഇവിടെ കാണിക്കുന്നതും ഇത് തന്നെയാണ്. 84 എല്ലായിടത്തും ജീവിവർഗങ്ങളുണ്ട്. എന്താണ്, ആകാശത്തിലുണ്ട്, അതുപോലെ തന്നെ എന്താണ്, ഭൂമിയിലുണ്ട്, വെള്ളത്തിലുണ്ട്, എല്ലായിടത്തും. അപ്പൊ പല തരത്തിലാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലെ. വെറൈറ്റി, വൈവിധ്യമാണ് കാണിക്കുന്നത് ഈ പ്രകൃതിയിലത്തെ. ഇതെല്ലാം എവിടെ നിന്ന് വരുന്നതാണ്? ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ഭഗവാന്റെ സൃഷ്ടികളാണ്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണാസുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മാത്രാസ്പർശാസ്തു കൗന്ദേയ, കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അപ്പൊ നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് അറിയാം അല്ലെ, നമ്മളെ സുഖവും ദുഃഖവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അത് പെർമനന്റ് ആയിട്ട് നമുക്ക് ഒരു കണ്ടീഷൻ ഉണ്ടോ? ശരിക്കും പറഞ്ഞാല് ഒരു സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാം, അടുത്ത നിമിഷത്തിൽ തന്നെ ദുഃഖമായിട്ട് മാറും ചെയ്യാം. നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഫ്ലിക്കറിംഗ് ആണ്, മാറി മാറിക്കൊണ്ടിരിക്കും. എന്താ പറയുന്നത്, അതുപോലെ തന്നെയാണ് മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെയും. ഇപ്പൊ മഞ്ഞുകാലം വേനൽക്കാലം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ഒരു മരത്തിന്റെ അവസ്ഥ എപ്പോഴും ഒരുപോലെയാണ്. ചിലപ്പോൾ നമുക്ക് കാണാം ഇലകളൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്ന കാണാം അല്ലെ, ആ സമയത്ത്. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? ഇപ്പൊ ഒരു സ്പ്രിങ്, വസന്തം, അതിന്റെ ആ സമയത്തൊക്കെ ആകുമ്പോൾ മഴയൊക്കെ പെയ്ത ആ ഒരു വരുമ്പോൾ നിറയെ പൂക്കൾ ഉണ്ടാവും അല്ലെ. അത് കഴിഞ്ഞിട്ട് ആ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കായകൾ ഉണ്ടാവുന്ന കുറെ സമയങ്ങൾ ഉണ്ടാവും. എല്ലാ സമയത്തും നമ്മൾക്ക് മാവ് എടുത്തു നോക്കൂ, എല്ലാ സമയത്തും നമുക്ക് ഫ്രൂട്ട്സ് കിട്ടും ഇല്ല, അതിനൊരു സീസൺ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ എല്ലാം ദ്വന്ദ്ങ്ങളാണ്. ഒരിക്കലും പെർമനന്റ് ആയിട്ട് സുഖം ഉണ്ടായിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമുക്ക് തോന്നും അല്ലെ, അയ്യോ ഈ ലൈഫ് എന്തിനാണ് നമുക്ക് തോന്നുന്ന കുറെ സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. നമ്മൾക്ക് ഒരുപാട് സിറ്റുവേഷൻസ് വരും. നമ്മൾ എങ്ങനെയാണ് അത് അതിജീവിക്കുന്നത് എന്ന് സങ്കടപ്പെടുന്ന കാര്യങ്ങൾ. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലെ. അവർ ഇന്നത് കഴിഞ്ഞാൽ നാളത്തെ ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കുക, അങ്ങനത്തെയും ആൾക്കാരുണ്ട്. എന്നാൽ
എന്താ പറയുക, എത്രയോ സുഖ സൗകര്യങ്ങളുണ്ട്. എല്ലാണെങ്കിലും അത്രയും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അയ്യോ എങ്ങനെയാണ് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോണെന്ന് സങ്കടപ്പെടുന്നത്. എത്ര പണമുണ്ടെങ്കിലും ശരീരത്തിന് വരുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നേരിടണം. പണമുണ്ടായത് കൊണ്ട് നമ്മുടെ വേദനയ്ക്ക് മാറ്റം വരുത്താൻ പറ്റില്ല അല്ലെ? അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള മരുന്നുകൾ കൊണ്ട് നമ്മളുടെ വേദനകൾ കുറയ്ക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സാധ്യമല്ല. അതിന് എന്തായാലും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം ഭൗതികതയുടെ കൺട്രോളിലല്ല, എല്ലാം നമ്മളുടെ കൺട്രോളിലല്ല, അതിന് മേലെ ഒന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അപ്പൊ ഇതൊന്നും നമ്മൾക്ക് മാറ്റാൻ സാധിക്കില്ല അല്ലെ? ഇപ്പൊ സുഖം വരാം, നാളെ ദുഃഖം വരാം, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് പോലും നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ പറയുകയാണെന്ന് എല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്ന്. എത്ര വിഡ്ഢിത്താണ് അല്ലെ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതെല്ലാം അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. ഇത് കണ്ടോ, ഇത് 3 തരത്തില് ഉണങ്ങുന്നത് ഇതെല്ലാം കാണിക്കുകയാണ് ആ മരത്തിന്റെ. അത് കഴിഞ്ഞ് വീണ്ടും മഴ പെയ്ത് വരുമ്പോ ഇതെല്ലാം വീണ്ടും തളിർത്ത് വരും അല്ലെ, ഈ മരം തന്നെ. അപ്പം അതിന്റെ കാലാവസ്ഥകളുടെ മാറ്റം പോലെ നമ്മുടെ ജീവിതങ്ങളിലും പല സിറ്റുവേഷൻസ് വരാം. ആ സിറ്റുവേഷൻസ് ദുഃഖങ്ങൾ വരാം, സന്തോഷങ്ങൾ വരാം. അതെല്ലാം നമ്മൾ എന്തുമാതിരിയാണ് നമ്മളത് കാണേണ്ടത്? ഇതെല്ലാം നമ്മൾക്ക് മാറ്റാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ സാഹചര്യങ്ങളെ നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്ത് നമ്മൾക്ക് സാധിക്കും? അതിനോട് അഡാപ്റ്റ് ആവാനായിട്ട്. ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും അത് ഭഗവാൻ തന്നതാണ്, ഞാനത് ഫേസ് ചെയ്യണം. ഈ ഫേസും കഴിഞ്ഞു പോകും. കാരണം പെർമനന്റ് ആയിട്ടുള്ളത് എന്ന് പറഞ്ഞത് ഇല്ല ഈ ലോകത്ത്. എന്തായാലും മാറ്റങ്ങളുണ്ട്. അപ്പൊ അടുത്ത മാറ്റം നല്ലതിനാണ് നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഇതാണ് ഇവിടെ കാണിക്കുന്നത്. ആത്മാവും ശരീരവുമായിട്ട് ഇതായിട്ട് കാണിക്കുകയാണ്. അപ്പൊ സുഖം ദുഃഖം മാറി മാറി വരുന്നതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. സുഖമാവാം, പിന്നെ ദുഃഖമാവാം, അടുത്ത നിമിഷത്തിൽ തന്നെ ദുഃഖമാവും അല്ലെ? അത് നമ്മൾ ഇന്നലെ പറഞ്ഞു, ആദ്യം ഒരുപാട് നല്ല ഒരു പൊസിഷനിൽ നമ്മൾക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കമ്പനിയിൽ നല്ലൊരു ജോലി കിട്ടി, നമ്മൾ ജോയിൻ ചെയ്തു. 2-3 മാസത്തിനുള്ളിൽ നമ്മൾക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണ് എവിടേക്കോ. അതായത് നമ്മൾ പോകാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഫാമിലിയെ വിട്ടിട്ട് പോകണം, എല്ലാ കാര്യങ്ങളും തനിയെ പോയി നിൽക്കണം. അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ പോകേണ്ടി വരുമ്പോൾ ആ സന്തോഷം പൂർണ്ണമായിട്ടും ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? നമ്മുടെ മറ്റുള്ള ബന്ധങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരികയാണ്. അപ്പൊ അങ്ങനെ ഒരേ കാര്യം തന്നെ നമ്മൾക്ക് സുഖം തന്ന ഒരു കാര്യം തന്നെ അടുത്ത നിമിഷത്തിൽ നമുക്ക് ദുഃഖം തോന്നിക്കുന്നതായിട്ടും വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒന്നിനും ശാശ്വത ആയിട്ട് ഒന്നും ഇവിടെ ഇല്ല, പെർമനന്റ് ആയിട്ട് ഇവിടെ ഒന്നും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. നചായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നചായതേ. അപ്പൊ ഇനി ആത്മാവിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ പറയണത് അല്ലെ? ശരീരത്തിനുള്ളിൽ ഒരു ആത്മാവുണ്ട്. ആ ആത്മാവിന് ജനനങ്ങളില്ല, മരണങ്ങളില്ല എന്ന് നമ്മൾ പറഞ്ഞു. അത് ശാശ്വതമാണ്. എന്താ ചെയ്യുന്നത്? ഒരു ശരീരം മരിക്കുമ്പോ, ശരീരം നശിക്കുമ്പോ അതിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് മാറുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ ആത്മാവ്. അപ്പൊ ആത്മാവിന് മരണമില്ല. പിന്നെന്താണ്? അത് ഉണ്ടായിട്ടില്ല. അത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം എപ്പോഴാണ് ആത്മാവ് ഉണ്ടായതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഭാവിയിലും ഉണ്ടാവുകയുമില്ല. കാരണം മരിക്കാത്ത ഒന്നിനെ വീണ്ടും ജനനമില്ല അല്ലെ? അപ്പോ അതുകൊണ്ട് ജനന മരണങ്ങളില്ല ആത്മാവിന് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അജനാണ്, അപ്പൊ ജനിക്കാത്തതാണ്, നിത്യനാണ്, എല്ലായ്പ്പോഴും നിലനിൽക്കുന്നതാണ്. ശാശ്വതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, എല്ലായ്പ്പോഴും ഉള്ളത്. പ്രാചീനനാണ്. കാരണം എപ്പോഴാണ് നമ്മുടെ ആദ്യത്തെ ജന്മം ഉണ്ടായെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാരണം ഈ ജന്മത്തിന്റെ തന്നെ ഒരാഴ്ചയോ 2 മാസം മുമ്പോ നടന്ന കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റില്ല. ഒരു 2 മാസത്തെ കഴിഞ്ഞ മാസം ഈ ദിവസം ഈ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്? പക്ഷെ ഇതിൽ ആർക്കെങ്കിലും ഉത്തരം പറയാനായിട്ട് സാധിക്കും? ഇല്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ അത്രയ്ക്ക് പോലും ഓർമ്മയില്ലാത്ത ഒരാൾക്ക് ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞുപോയ ലക്ഷക്കണക്കിന് ജന്മങ്ങളെ കുറിച്ചിട്ട് പറയാനായിട്ട് സാധിക്കും? ഇല്ല. അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, പക്ഷെ ഈ ആത്മാവ് എങ്ങനെയാണുള്ളത്? അത് ഒരിക്കലും നശിച്ചിട്ടില്ല. അത് അത്രയും പ്രാചീനനാണ്. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ശരീരം മാത്രമാണ് നമ്മുടെ നശിക്കുന്നത്, എന്നാൽ നമ്മുടെ ആത്മാവ് നശിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി കൃഷ്ണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എങ്ങനെയാണ് ഡെയിലി നമ്മൾ കുളിക്കും, നമ്മൾ ഡ്രസ്സ് മാറ്റും, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ? ഓരോ ദിവസവും നമ്മൾ എന്താണ് മാറ്റി ഡ്രസ്സുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പഴയ ഉടുപ്പുകളെ മാറ്റിയിട്ട്, അതുപോലെ തന്നെ ഒരു ഉടുപ്പ് വല്ലാണ്ട് പഴയതായി കഴിഞ്ഞാലോ നമ്മളൊരു കീറാൻ തുടങ്ങിയ ജാനജാണികളിൽ വലിച്ചു വീശും. എന്നിട്ട് വേറെ പുതിയ ഉടുപ്പ്
പുതിയ ഡ്രസ്സുകൾ നമ്മൾ വാങ്ങും അല്ലെ? അപ്പൊ ജീർണിച്ച് ഉപയോഗം അതുപോലെ തന്നെയാണ് ഈ ആത്മാവ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ പറയുന്ന ഒരു ആക്സിഡന്റൽ ഡെത്ത് അല്ലെങ്കിൽ ആത്മഹത്യ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളല്ല കേട്ടോ പറയുന്നത്. നമ്മൾ ഒരു യഥാർത്ഥത്തിൽ നമ്മളുടെ ശരീരം വന്നു കഴിഞ്ഞിട്ട് പഴകിക്കും. എങ്ങനെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ എല്ലാവർക്കും അറിയാം, അവസാനത്തെ ദിവസങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓർമ്മശക്തിയും കൂടി ഉണ്ടാവില്ല അല്ലെ? വയസ്സായ ആൾക്കാർക്ക് അവരിങ്ങനെ ആ ശ്വാസം മൂച്ച് ഇങ്ങനെ വരും, നമ്മൾ വലിക്കുക എന്ന് പറയില്ലേ മരിക്കുന്നതിന് മുമ്പ്. അതെന്താണ്, ശ്വാസം ഭയങ്കര കഷ്ടപ്പെട്ട് ഒരുപാട് സൗണ്ട് പുറത്ത് കേൾക്കുന്ന മാതിരിയാണ് അവർ ശ്വാസം കൂടി വരിക അല്ലെ? അപ്പൊ ലങ്സ് ഒക്കെ ഒരുമാതിരി പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ആ ലെവലിൽ ആ അവസ്ഥയിലേക്ക് അവർ എത്തും. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോ ശരീരം എന്താണ്, ഇനി അതുകൊണ്ട് ഉപകാരമില്ല. ഓക്കെ, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ ഉപേക്ഷിച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള ആത്മാവ് വേറൊരു ശരീരത്തിന് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഈ ശരീരത്തിൽ ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് അറിഞ്ഞിട്ട് അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ സങ്കടപ്പെടാറുണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെ ഈ ശരീരത്തിനെ മാറ്റിയിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോവുക മാത്രമാണ് മരണത്തിലൂടെ നമ്മളുടെ ആത്മാവ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മരണത്തെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു പുതിയത് നല്ലൊരു ശരീരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് തുടക്കം തൊട്ട് തുടങ്ങാം അല്ലേ? അതുപോലെ തന്നെ ഈ ജന്മത്തിൽ നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല ജീവിതം നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് തുടങ്ങാൻ പറ്റും അല്ലേ? അപ്പൊ ഇതാണ് ഒരു ഉടുപ്പ് മാറ്റുകയാണ് ഇവിടെ പുതിയ ഇതെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ് വേറൊരു ശരീരം. അപ്പോ ഒരിക്കലും ഈ ആത്മാവിന് മരണമില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ എന്താണ് ഈ ആത്മാവിനെ, അത് ശാശ്വതാംശമാണ്. നമ്മളെ പഞ്ചഭൂത നിർമ്മിതങ്ങളായിട്ടുള്ള ശരീരങ്ങളാണെങ്കിൽ മാത്രമാണ് നമുക്ക് മുറിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ സാധിക്കുക. ഇത് ഭൗതിക മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല ആത്മാവ്. അത് സച്ചിദാനന്ദ സ്വരൂപമാണ്, ഭഗവാന്റെ അതേ രൂപത്തിലുള്ളതാണ്. അതുകൊണ്ട് അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിന് ശോഷിപ്പിക്കാനും സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആ ആത്മാവിന്റെ രൂപത്തിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ആ ചതുർബാഹു രൂപത്തിലുള്ള ആത്മാവിനെ ഒരാൾക്കും നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഏതുകൊണ്ടും, കാറ്റുകൊണ്ടോ തീ കൊണ്ടോ ഒന്നും അത് അതുപോലെ തന്നെ നിൽക്കും. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ജനിച്ച ഒരാൾക്ക് മരണം നിശ്ചിതാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ? നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ, ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കും എന്നുള്ളത്. അത് ആർക്കെങ്കിലും സംശയമുള്ള കാര്യമാണോ? അല്ല, എന്തായാലും ഒരു ദിവസം നമ്മൾ മരിക്കും. പക്ഷെ നമ്മളൊക്കെ എന്താ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കും, നമ്മുടെ ആരെയോ ചെറുപ്പത്തിലുള്ള ഒരാളാണ് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ടോ സൈലന്റ് അറ്റാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ആക്സിഡന്റ് ആയിട്ടോ നമ്മൾ മരിച്ചു എന്ന് വിചാരിക്കും, നമ്മുടെ ആരെങ്കിലും റിലേഷൻ സമ്പടി. അപ്പൊ അവരെ അടുപ്പിക്കുമ്പോ നമ്മൾ എന്താ വിചാരിക്കുക, അയ്യോ എത്ര ചെറുപ്പത്തിലാണ് മരിച്ചത്, ജീവിക്കാൻ തുടങ്ങിയിട്ടും കൂടി ഇല്ല, നമ്മളിങ്ങനെ ആയിരത്തെട്ട് കാര്യങ്ങൾ പറയും. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ടോ അടുത്ത നിമിഷം നമ്മളെയും ഒരു മരണം സ്വീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറെടുക്കേണ്ടതാണ് എന്നുള്ളത്? ഇല്ല, നമ്മൾ ആലോചിക്കാറില്ല. കാരണം നമ്മൾ എപ്പോഴും ബാക്കിയുള്ളവർ മരിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, നമ്മള് ഒരുപാട് കാലം ജീവിക്കാൻ പോകുന്നുണ്ട്, നമ്മൾ 100 വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് നമ്മുടെ ഉള്ളിലത്തെ ചിന്ത. 80 വയസ്സുള്ള ആളാണെന്നുണ്ടെങ്കിലും അതേ രീതിയിലാണ് ചിന്തിക്കുക, ഞാൻ ഇപ്പൊ ഒന്നും മരിക്കില്ല എന്നുള്ളതാണ്. അതാണ്. അപ്പോ യുധിഷ്ഠിര മഹാരാജാവ് ഒരിക്കൽ എന്താ പറയാ കാട്ടില് അവര് വനവാസം ചെയ്തിരുന്ന സമയത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് തന്റെ അനിയന്മാരെ പറഞ്ഞേക്കുന്നുണ്ട്. ഓരോരുത്തരെ പറഞ്ഞേക്കുമ്പോ അവർ ഓരോരുത്തരായിട്ട് മരിക്കുകയാണ് അവിടെ. അല്ല, അവരെ കാണാനില്ല. തിരിച്ച് യുധിഷ്ഠിര അറിയില്ല മരിച്ചതാണോ ഇല്ല എന്നുള്ളത്. കാണാൻ അപ്പൊ അടുത്താളെ അവസാനം എന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവിനെ പോവാണ്. എന്താ ഇവർ ചെയ്യണേ, വെള്ളം ഇത്ര നേരമായിട്ട് എന്താ, അടുത്ത് തന്നെയാണ് പുഴയുള്ളത്, ആ പുഴയിൽ നിന്ന് വെള്ളം കൊണ്ട് ഇത്ര സമയം എന്തിനാ എന്ന് വിചാരിച്ചിട്ട് പോകുമ്പോ അവരെല്ലാവരും മരിച്ചു കിടക്കാണ് അനിയന്മാരൊക്കെ. അപ്പൊ അവിടെ ഒരു ഗന്ധർവ രൂപത്തിൽ ഒരു വേതാള രൂപം വരെ അങ്ങനത്തെ ഒരു രൂപത്തിൽ ഒരാളുണ്ട്, ഗന്ധർവൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അയാള് പറയാണ്, യക്ഷനോ ഗന്ധർവനോ അങ്ങനെ ആ രൂപത്തിലാണുള്ളത്. അപ്പൊ അയാള് പറയും, അപ്പൊ എന്നിട്ട് ചോദിക്കും, യുധിഷ്ഠിര മഹാരാജ് ചോദിക്കും, എന്താണ് എന്റെ അനിയന്മാർക്ക് പറ്റിയത് ചോദിക്കും. അവരോട് ഞാൻ പറഞ്ഞതാണ് വെള്ളം കുടിക്കരുതെന്ന്, പക്ഷെ അവർ വെള്ളം കുടിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല, അതുകൊണ്ടാണ് അവർ മരിച്ചത് എന്ന് പറയും. അപ്പൊ പറയുന്നത്, നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ഉത്തരത്തിന് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരൊക്കെ ജീവിപ്പിക്കാമെന്ന്. അതിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ അവസാനം നമുക്ക് വിസ്തരിച്ച് പറയാൻ സമയമില്ല കേട്ടോ. അതിൽ അവസാനം ചോദിക്കുന്നത്, ഈ ലോകത്തിലെ ഏറ്റവും എന്താ പറയാ
വിശ്വസിക്കാൻ പറ്റാത്ത മാതിരി നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണ്? അത്ഭുതാവഹമായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജ് പറയുന്ന കാര്യമാണിത്. നമ്മളുടെ മുമ്പിൽ അത്രയോ പേര് മരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും മരണം സുനിശ്ചിതമാണെന്ന് അറിഞ്ഞാലും നമ്മൾ വിചാരിക്കുന്നത് നമ്മളിപ്പോ ഒന്നും മരിക്കില്ല, നമ്മൾ മരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചിരഞ്ജീവികളാണെന്ന് നമ്മൾ വിചാരിക്കുന്നു എന്നുള്ളതാണ് എന്ന് പറയുന്നുണ്ട് അതില്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ എന്താണ്, അപ്പൊ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും ആത്മാവല്ല മരിക്കുന്നത്, ആ ശരീരം അത്രയും ഉപയോഗശൂന്യമായതുകൊണ്ട് അതിനെ ഉപേക്ഷിച്ച് ആ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാ ഇവിടെ ഇതുപോലെയാണ്. ഇപ്പൊ ഇതിൽ നോക്കൂ, മേലെ ഒരു ലൈഫ് ജാക്കറ്റ് കിടക്കുന്നുണ്ട് അല്ലെ, ഒരാള് താഴെയാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഇയാള് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ആ മനുഷ്യനെ രക്ഷപ്പെടുത്തണോ ലൈഫ് ജാക്കറ്റിനെ രക്ഷപ്പെടുത്തണോ? അപ്പൊ ലൈഫ് ജാക്കറ്റിനെ രക്ഷപ്പെടുത്തിയിട്ട് കാര്യമില്ല അല്ലെ. അതുപോലെ തന്നെയാണ് അത് നമ്മൾക്ക് ഇപ്പൊ പറഞ്ഞു തരികയാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ശരീരമാണ് നമ്മളെന്ന് വിചാരിച്ചിട്ട് ആ ശരീരത്തിന് വേണ്ട പോഷകങ്ങളെല്ലാം കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ മനസ്സിന് ശരിക്കും നല്ല ഒരു ആഹാരമാണ് കൊടുക്കുന്നത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. നമ്മൾക്ക് എന്താ വേണ്ടത്? രോഗം പാടില്ല, നമ്മൾക്ക് മരണം പാടില്ല, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. അതൊക്കെ നമ്മൾക്കുണ്ട്. പക്ഷെ അതിന് വേണ്ടത് എന്താണെന്ന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ആ ആത്മാവിന്? ഇല്ല. അപ്പൊ എന്താണ് വേണ്ടത്? ആ ആത്മാവിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ആത്മാവിനെയാണ് രക്ഷിക്കേണ്ടത് എന്ന് കാണിച്ചു തരാണ്. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ഇപ്പൊ നീ ഇവരെ ഓരോരുത്തരെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അവരെ ശരീരത്തിനെ മാത്രമാണ് നീ കൊല്ലുന്നുള്ളൂ, അവരെ ആത്മാവിനെ നീ കൊല്ലുന്നില്ല. അതിന്റെ അർത്ഥം നമ്മുടെ ഇഷ്ടത്തിന്. അതുകൊണ്ട് അപ്പൊ ശരിയാണ്, നമ്മൾക്ക് നമ്മുടെ ചുറ്റും ആരോടൊക്കെ ദേഷ്യം തോന്നുന്നു അവരെയൊക്കെ കൊല്ലാം, അവരെ ഉപദ്രവിക്കാം എന്നുള്ളതല്ല ഇവിടെ അർത്ഥം. ഇവിടെ ധർമ്മയുദ്ധമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറയുന്നത് അല്ലെ. കാരണം തെറ്റ് ആരുടെ ഭാഗത്താണ്? കൗരവരുടെ ഭാഗത്താണ്. അതുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ പറയുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് ഒരു സ്വാർത്ഥ താല്പര്യം മൂലം എന്നെ ആരോ ഉപദ്രവിച്ചു, ഞാൻ അവരെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു തെറ്റുമില്ല, കാരണം അയാളുടെ ശരീരത്തിനെയല്ലേ ഞാൻ അവസാനിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ വിചാരിക്കുന്നത് തെറ്റാണ്. എന്താ പറയുന്നത്? ഒരു ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് ഒരു കത്തി എടുക്കുമ്പോൾ അതെന്താ ചെയ്യുന്നത്? ഒരു ജീവനെ രക്ഷിക്കാനാണ് അല്ലെ. പക്ഷെ ഒരു കൊള്ളക്കാരനാണെന്നുണ്ടെങ്കിലോ ആ കത്തി എന്തിനാ ഉപയോഗിക്കും? ഒരാളെ കൊല്ലാനായിട്ട് ഉപയോഗിക്കും. അപ്പൊ അതൊരു പാപമായിട്ട് മാറുകയാണ്. ഒരു സോൾജിയർ വന്നു കഴിഞ്ഞിട്ട് മറ്റു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് അയാൾക്ക് പാപമില്ല. പക്ഷെ ഒരുപാട് ആൾക്കാരെ അയാൾ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വീരശൃംഖലയൊക്കെ കൊടുക്കും അല്ലെ, അതിന്റെ ഇതായിട്ടുള്ളത് പ്രൈസ് ഇതുമാതിരി കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ അത് തന്നെ അയാൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അയാൾ ഏതോ റിലേഷനുമായിട്ട് തല്ലുകൂടി കഴിഞ്ഞിട്ട് സ്വന്തം സഹോദരനെ തന്നെ വെട്ടിക്കഴിഞ്ഞാലോ അത് പാപമാണ് അല്ലേ. അപ്പൊ അത് ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അപ്പോ അതായത് ഇപ്പൊ അർജുനനോട് എന്താ പറയുന്നത്? ഈ അക്രമികളായിട്ടുള്ള നിന്റെ മുമ്പിലുള്ള എല്ലാവരും നീ കൊന്നതുകൊണ്ട് ഒരു തെറ്റില്ല, അവർ ആത്മാവിനൊക്കെ എന്തായാലും മോക്ഷം കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ആത്മാവുള്ളിൽ കാണിക്കുകയാണ് കേട്ടോ. തതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദ് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയഃ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കുന്തിപുത്ര, ഈ ഒന്നിലോ നിനക്ക് വീരസ്വർഗം കിട്ടും, അതായത് മരിച്ചു കഴിഞ്ഞാൽ. അതല്ല, നീ ഈ രാജ്യം കിട്ടുകയാണെങ്കിലോ രാജ്യത്തിൽ സുഖസന്തോഷമായിട്ട് അനുഭവിക്കാം. കാരണം എന്താണ്? നീ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ അപ്പൊ ഈ യുദ്ധത്തിൽ മരിക്കുന്നത് ധർമ്മയുദ്ധമായതുകൊണ്ട്, അത് എസ്പെഷ്യലി ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട് ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഓരോരുത്തരും യുദ്ധം ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ ദർശനം കിട്ടിയിട്ട് മരിക്കുന്ന എല്ലാവരും എവിടേക്കാ പോവുക? സ്വർഗ്ഗലോകങ്ങളിലേക്കാണ് പോവുക. അപ്പൊ എന്തായാലും ഇവിടത്തെ ഈ ഭൂലോകത്തിനേക്കാളും കുറച്ചും കൂടി സുഖസൗകര്യമുള്ള സ്ഥലമാണ് ഈ സ്വർഗ്ഗലോകം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു നഷ്ടമില്ല അർജുന യുദ്ധം ചെയ്തതുകൊണ്ട്. ഒന്നിലോ നീ സ്വർഗത്തിലേക്ക് പോകും, ഇതിനേക്കാളും സുഖമാണ്, ഭൂമിയിലേക്കാൾ സുഖമാണ് അവിടെ. അതല്ലാന്നുണ്ടെങ്കിലോ ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ടുള്ള രാജ്യം നിനക്ക് ഭരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ സന്തഷ്ടമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഇവിടെ എന്താ പറയുന്നത്? പക്ഷെ ഒരു കണ്ടീഷൻ, എങ്ങനെ യുദ്ധം ചെയ്യണം? ഞാൻ ജയിച്ച് എനിക്ക് രാജ്യം കിട്ടണം എന്നുള്ള മനോഭാവത്തോടു കൂടി യുദ്ധം ചെയ്യരുത് ഒരിക്കലും. അത് നിനക്ക് പാപങ്ങൾ ഉണ്ടാക്കും. കാരണം സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാൻ പറയുകയാണ് എന്നോട് യുദ്ധം ചെയ്യാൻ, ആ ധർമ്മത്തിന് വേണ്ടി, ധർമ്മം ജയിക്കണം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ എന്നോട് യുദ്ധം ചെയ്യാൻ പറയുന്നു, ഞാൻ ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ യുദ്ധത്തിൽ ജയിച്ചാലും തോറ്റു കഴിഞ്ഞാലും നമുക്ക് സങ്കടം ഉണ്ടാവുമോ? ഇല്ല.
വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു ജോലിക്കാരൻ, നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരൻ എന്നെ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കൂ. അയാൾ വന്നിട്ട് നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ, നമ്മൾ ഡിഷൊക്കെ ഉണ്ടാക്കുന്നു, നന്നായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാവും, നമ്മൾ കുറച്ച് കൂടുതൽ പൈസ കൊടുക്കും എന്നുള്ളത് മാത്രമാണ് അയാൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളോടും അയാൾക്ക് എന്തെങ്കിലും അട്രാക്ഷൻ ഉണ്ടാവുമോ? എനിക്ക് അതായത് അവിടെ നല്ലൊരു ഭംഗിയുള്ള ഒരു ബീരമുണ്ട്, എന്താണ് കാഴ്ച വസ്തുക്കളുണ്ട്, അതെല്ലാം തുടച്ചു വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ ആ കാഴ്ച വസ്തുക്കളോട് അവർക്ക് എന്തെങ്കിലും അട്രാക്ഷൻ ഉണ്ടോ? ഇല്ല. കാരണം അത് അവന്റേതല്ല. ഇതെന്റേതല്ലാത്ത കാര്യം, നമ്മളുടേതല്ല, നമ്മൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് നമ്മൾക്ക് അറിയുന്ന സാധനങ്ങളോട് നമ്മൾക്ക് ആഗ്രഹങ്ങൾ കുറയും, അല്ലേ? പക്ഷെ നമ്മളുടെ എന്ന് പറയുമ്പോഴാണ്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ യുദ്ധം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? അതിന്റെ ഉടമസ്ഥനാണ്. അതുപോലെ ഒരു ഓഫീസിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലിക്കാരൻ അവിടെ പോയി ശമ്പളം പറ്റുന്നു, അല്ലെ? പക്ഷെ ആ കമ്പനി വന്നിട്ട് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ പോകുന്നത് എന്നുള്ളത് പറ്റിയിട്ട് ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ആരുടെ തലവേദനയാണ്? അതിന്റെ ഉടമസ്ഥന്റെ തലവേദനയാണ്. നമ്മൾക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ നോ ബോധറേഷൻ ആണ്, അല്ലെ? ആ ഒരു ലെവലാണ് ഉണ്ടാവുക. അപ്പൊ അതാണ് പറയുന്നത്, ഫലം ഇച്ഛിക്കാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അത് ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫലത്തിന്റെ ഇതേ വരുന്നില്ല. കാരണം നമ്മളുടേതല്ല. ജയായാലും തോൽവിയായാലും നമ്മളുടേതല്ല, അല്ലെ? അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് നീ യുദ്ധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് പാപമേൽക്കില്ല. നേകാ വിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നേകാഭിക്രമനാശോസ്തി, കുറച്ച്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പോലും നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് നിലനിൽക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ അദ്ദേഹം ഭഗവത്ഗീത ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്രെഡിറ്റിൽ വരും. അപ്പൊ ഒരിക്കലും നമ്മൾ ഡെബിറ്റ് ആവില്ല അത്. അപ്പൊ നമ്മളുടെ ക്രെഡിറ്റ്, നമ്മുടെ ബാങ്ക് ബാലൻസിൽ നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളാണിത്. കാരണം നമ്മളുടെ ഈ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ കൂടെ പോകുന്നത് നമ്മുടെ കർമ്മഫലങ്ങളാണ്. നമ്മുടെ ഭൗതികമായി നമ്മൾ സമ്പാദിച്ച സ്വത്തോ നമ്മളുടെ പഠിപ്പോ വിവരോ ഒന്നും നമ്മൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് നമ്മൾ എന്ത് പഠിക്കുന്നുവോ, ഭഗവത്ഗീത ശ്ലോകങ്ങൾ നിങ്ങൾ എത്ര പഠിച്ചുവോ, ഭാഗവതം നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാഗവത ശ്ലോകങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അത് എന്താണോ നിങ്ങൾക്ക്, എന്ത് അറിവാണോ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, അതെല്ലാം കൂടെ കൊണ്ടാണ് ഈ ആത്മാവ് പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അതിന്റെ പ്രശ്നം അതാണ് ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. നേഹാഭിക്രമനാശോസ്തി, അത് സ്വല്പമെങ്കിലും നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. നമുക്ക് നഷ്ടവും ഇല്ല, ലാഭവും ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭായങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് ഒരു തവണയെങ്കിലും നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സംരക്ഷണം ഭഗവാൻ നമുക്ക് നൽകും എന്നുള്ളതാണ് പറയുന്നത്. ഒരിക്കലും മഹാഭയത്തിൽ നിന്ന്, എന്താണ് മഹാഭയങ്ങൾ? നമ്മളുടെ ജന്മ മൃത്യു ജരാവ്യാധി, നമ്മൾ പറഞ്ഞു അല്ലെ? നമുക്ക് വീണ്ടും ജന്മം എടുക്കണം, നമ്മൾ എങ്ങനത്തെ ഒരു ലൈഫ് കിട്ടും നമുക്കറിയില്ല, നമ്മൾ ചിലപ്പോൾ കഷ്ടപ്പെടാം, നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല അടുത്ത ജന്മം എന്താണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർ അതിൽ നിന്നൊക്കെ, അതുപോലെ തന്നെ വീണ്ടും നമ്മൾക്ക് വാർദ്ധക്യം വരുന്നു, നമ്മൾ കഷ്ടപ്പെടുന്നു, നമ്മൾ രോഗങ്ങൾ, നമ്മൾക്ക് എത്രയാണ് 3 തരത്തിലുണ്ട്: ആധ്യാത്മികം, അതിഭൗതികം, അതിദൈവികം എന്നാണ് പറയുക. അപ്പൊ എല്ലാ തരത്തിലുള്ള ഒരു പ്രളയം ഒക്കെ വന്നപ്പോ എത്ര പേര് മരിച്ചൂലേ? അതുപോലെ കോവിഡ് വന്നപ്പോ നമ്മൾക്കറിയാം, അതിനൊക്കെ നമ്മൾക്ക് കൺട്രോൾ ഉണ്ടായിരുന്നു? ഇല്ല. നമ്മൾക്ക് ഭാഗ്യത്തിൽ രക്ഷപ്പെട്ട് ബാക്കിയിരിക്കുന്ന ആൾക്കാരാണല്ലേ ഇവിടെ കോവിഡിന്റെ ഇതിൽ നിന്ന് പിടിയിൽ പെട്ടിട്ട്. അപ്പൊ അന്നൊക്കെ നമ്മൾ എന്താ വിചാരിച്ചത്? ഇനി നമ്മൾ ഒരിക്കലും നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കില്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചേർക്കില്ല. പ്രളയം വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി ഇങ്ങനത്തെ വലിയ വീടൊന്നും നമ്മൾ കെട്ടില്ല. പക്ഷെ വീണ്ടും നമ്മൾ 2-3 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മളെല്ലാം മറന്നു, വീണ്ടും നമ്മൾ പഴയപടിയായി കഴിഞ്ഞു അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ആ മരണത്തിൽ നിന്ന് ഏറ്റവും വലിയ ഭയം ഏതാണ്? വീണ്ടും ഒരു മരണം ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലെ? വാർദ്ധക്യം ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലെ? അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. ചെറിയ രീതിയിലെങ്കിലും ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ഇവിടെ 2-3 കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇവിടെയാണ്, ഇവിടെ നോക്കൂ, ഇവിടെ ശ്രീരാമദേവന്റെ അടുത്ത് അണ്ണാനാണ് കാണിക്കുന്നത്, അല്ലെ? ഈ അണ്ണാൻ വന്നു കഴിഞ്ഞിട്ട് എന്താണ്, അവര് ലങ്കയിലേക്കുള്ള പാലം കെട്ടുകയാണ് സമുദ്രത്തിന്റെ മേലെ. സമുദ്രബന്ധന സമയത്ത് സമുദ്രത്തിന്റെ മേലെ കെട്ടിയല്ലോ ലങ്കയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഹനുമാനാണ് ഏറ്റവും കൂടുതലായിട്ട് വലിയ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിരത്തി അതിന്റെ മേലെ നമ്മൾ ചെയ്തിരുന്നത്. അപ്പൊ ആ സമയം അണ്ണാന് തോന്നുകയാണ് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മണലിൽ കടന്ന് ഉരുളും. അത് കടലിന്റെ തീരാണല്ലോ, അത് അവിടെ ഉരുണ്ടിട്ട് ഇതിന്റെ മേലെ പോയി, ഈ പാലത്തിന്റെ മേലെ കൊണ്ടുപോയി കുടയും, ഈ കല്ലുകളുടെ മേലെ സിമെന്റിന് പകരം പോലെ. എത്രയുണ്ടാവും നമുക്ക് ആലോചിച്ച് നോക്കാമല്ലേ? അപ്പൊ എന്നിട്ട് ഹനുമാൻ കളിയാക്കും, നീ എന്തിനാ കഷ്ടപ്പെടണ്ടേ? എന്റെ കാലിന്റെ അടിയിലൊക്കെ പെട്ടിട്ട് നീ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്, നീ പോയി സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി ദൂരെ പോയി ഇരിക്കൂ, ഇത് പാലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നീ ലങ്കയിലേക്ക് കൂടെ വന്നോ എന്ന് പറയാണ് ഹനുമാൻ. അപ്പോ സങ്കടാവും അണ്ണാന്. അപ്പൊ ശ്രീരാമദേവൻ പറയാണ്, ഹനുമാനോട് പറയാണ്, നിങ്ങളുടെ സേവനത്തെക്കാളും ഉത്തമമാണ് അണ്ണാന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവൻ എന്താണ് ചെയ്യാൻ പറ്റുക നോക്കിയിട്ട് അത് തന്റെ ശരീരം കൊണ്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, അല്ലെ? അപ്പൊ ഭഗവാൻ എന്താണ് കാണുന്നത്? നമ്മൾ എത്രയും വലുപ്പത്തിലുള്ള സ്വർണ്ണ കിരീടം നമ്മൾ കൊടുക്കുന്നുണ്ടോ, എത്രയും വലിയ ആട ആഭരണങ്ങള്,
അതായത് ഡ്രസ്സുകളൊക്കെ വാങ്ങി ഭഗവാന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതല്ല ഭഗവാൻ നോക്കുന്നത്, ഏത് ഭാവത്തോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന് പൂർണ്ണമായി ഇപ്പൊ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അടുത്ത വീട്ടിലത്തെ ആൾക്കാരുടെ തോട്ടത്തിൽ നിന്നായിരിക്കും പൂവ് പൊട്ടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നത്, എന്നാലും ഭഗവാൻ അത് സ്വീകരിക്കും സന്തോഷത്തോട് കൂടിയിട്ട്. എന്താണ് അതിനുള്ള എഫേർട്ട്, അതാണ് ഭഗവാൻ നോക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത് ഏകാഭി, സ്വല്പമായിട്ടുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു നഷ്ടവും. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂഷികന്റെ ഇതാണ് കാണിക്കുന്നത്. ആ എലി എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ എലി ഈ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും ഇവിടെ അല്ലേ. അപ്പൊ എന്താണ് എലി വിചാരിക്കുന്നത്? അതൊരു ചെറിപ്പഴം മാതിരിയാണ് തോന്നുന്നത്. അതയ്യോ ഇതോ നല്ല സ്വാദുള്ള ഏതോ ഒരു പഴമാണ് എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നേരെ പോയി കഴിഞ്ഞിട്ട് ഇതിനെ പിടിക്കുകയാണ്. ആ വിക്ക്, അതായത് നമ്മളുടെ തിരി ഉണ്ടാവുമല്ലോ, ആ തിരിയുടെ മുമ്പിൽ വന്നിട്ട് പോയി പിടിക്കുകയാണ്. ഇങ്ങനെ അത് വായുകൊണ്ട് പിടിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഈ ചുണ്ട് മുഴുവൻ പൊള്ളും. അതവിടെ ഒട്ടണ മാതിരി ആയി കഴിയുമ്പോൾ അതിനെ പൊടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, എലി വന്നു കഴിഞ്ഞിട്ട് തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? ഭഗവാൻ എന്നിട്ട് ചാവും, പക്ഷെ പൊള്ളി ചാവുകയാണ്. അപ്പൊ ഭഗവാൻ എന്നിട്ട് മോക്ഷം കൊടുക്കുന്ന പറയുന്നത് എലിക്ക്. എന്താ കാരണം? ഭഗവാൻ അതിനെ സ്വീകരിച്ചത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ചെയ്ത ആരതിയായിട്ടാണെന്ന്. ആ തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നില്ലേ, പ്രാണവേദന കൊണ്ടാണ് ആര് ചെയ്തത്? എലി ചെയ്തത്. അപ്പൊ എത്ര ചെറിയ കർമ്മമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിലും ഭഗവാൻ ആ രീതിയിലാണ് അതിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി ഏകേക കുരു നന്ദന ബഹുശാഖാഖ്യനന്ദാശ ബുദ്ധയോ അവ്യവസാനി അയിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഒരു നന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൺ പോയിന്റഡ് അറ്റൻഷൻ എന്നാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് എന്താ വേണ്ടത്? ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആ ഒരു ലക്ഷ്യം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പറഞ്ഞു ആത്മാവ്, നമ്മളുടെ യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ ധാമാണ്. അതാണ് ആത്മീയ ലോകം എന്ന് പറയുന്നത്. ഇവിടെ ഭൗതിക ലോകത്തിൽ നമ്മൾക്ക് എപ്പോഴും ദുഃഖങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, ദ്വന്ദ്ങ്ങളാണ്, സുഖം വരും ദുഃഖം വരും, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ധാമത്തില് പരമാനന്ദമാണ് അവിടെ എന്ന് പറയുന്നത്. ഈ നമ്മൾക്ക് മരണമില്ല, അതുപോലെ വ്യാധികളില്ല, അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ. അത് എസ്പെഷ്യലി ഭഗവാന്റെ ഗോലോക വൃന്ദാവനമാണ് ഭഗവാൻ നമ്മളെ വീട് എന്ന് പറയുന്ന കൺസെപ്റ്റ്. നമ്മളെ ടീച്ചറെ പറ്റി പറയുമ്പോൾ വീടും സ്കൂളും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞല്ലോ. ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്നൊക്കെ പറയുന്നത് വിഷ്ണുരൂപങ്ങളാണ്. അതാണ് നമ്മളുടെ ഓഫീസായിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ അവിടെ രണ്ട് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് എന്തില്ല, അസുഖങ്ങളൊന്നും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. അവിടെ പരമാനന്ദ സുഖമാണ്, ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ വഴിക്ക് അപ്പൊ ആ ഒരു ബുദ്ധിയോട് കൂടിയിട്ട് പോകുന്ന ആൾക്കാര് നിശ്ചയദാർഢ്യമുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ പിന്നെ അടുത്തത് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യ ജന്മത്തിൽ നിന്ന് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഈ ബാക്കിയുള്ള ഈ 84 ലക്ഷം ജീവി വർഗങ്ങളിൽ ത്രൂ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. കാരണം ആ വിവേചന ബുദ്ധി നമ്മൾക്ക് മാത്രമാണ് തന്നിട്ടുള്ളത്, നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ളത്. അപ്പൊ നമ്മൾ തടസ്സ ശക്തിയിലാണ്. അപ്പൊ അത് ഭഗവാന്റെ അടുത്തേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ താഴത്തെ ലെവലിൽ നമ്മൾ അധപ്പതിച്ച് പോവാം, ഏത് മൃഗരൂപത്തിലേക്ക് പോവാം. നമ്മളുടെ പ്രവർത്തികൾ കൊണ്ട് നമ്മൾ തീരുമാനിക്കുന്നതാണ് അത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളിൽ ആഗ്രഹം, എനിക്ക് നല്ല വലിയ വീട് വേണം, അതൊക്കെ ശരീര തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. നല്ല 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 വസ്ത്രങ്ങൾ വേണം, നല്ല ആഹാരം, അതായത് ജീവിക്കാൻ, നമ്മുടെ ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്താ പറയുക, പോഷായിട്ട് നമ്മൾ പറയില്ലേ, സുഖ സൗകര്യങ്ങൾ കൂടി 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 ആ ലെവലെത്തുന്നത്. ആ ലെവലുള്ള ചിന്തകളെല്ലാം നമ്മൾ എവിടേക്കും കൊണ്ടുവരുള്ളൂ, ഒരു മൃഗതുല്യമായ ജീവിതത്തിലാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ എന്താണ് നിശ്ചയമുള്ള ദൃഢനിശ്ചയത്തിൽ ഭഗവാന്റെ അടുത്ത് എത്തണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലോ, അവർ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്തും. അതിനെന്ത് വേണം? ഒരു ലക്ഷ്യം മാത്രമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാന്റെ അടുത്ത് എത്തണം, ഇനി വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക് വരരുത് എന്നുള്ളതായിരിക്കണം. അപ്പൊ ഇവിടെ അർജുനനെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. അർജുനൻ എങ്ങനെയുണ്ടായിരുന്നത്? അർജുനൻ നമ്മൾക്ക് അറിയാമല്ലേ, അർജുന എന്താണ്, ദ്രൗപദി സമയത്ത് അർജുനൻ താഴത്തെ റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ് മേലെ ആ കണ്ണിലേക്ക് ഇതാക്കിയത് അല്ലെ, അസ്ത്രം ചെയ്തത്. എന്നിട്ടാണ് ആരെ ലഭിച്ചത്? ദ്രൗപദിയെ ലഭിച്ചത് അല്ലെ. അതുപോലെ ചെറുപ്പത്തില് അതുപോലെ തന്നെ വൃക്ഷത്തിന്റെ മേലെ ഇരിക്കുന്ന കിളിയുടെ ഇത് ചെല്ലുമ്പോ ദ്രോണാചാര്യർ ചോദിക്കുന്നുണ്ട് മറ്റെല്ലാവരോടും, എന്താണ് നിങ്ങൾ ആ വൃക്ഷത്തിൽ കാണുന്നത്? ആ കിളിയെ അമ്പ ചെയ്തിടണം എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അർജുനൻ മാത്രമാണ് പറയുന്നത് ആ കിളിയുടെ കണ്ണ് മാത്രമാണ് ഞാൻ കാണുന്നതെന്ന്. മറ്റുള്ളവരൊക്കെ എന്താ പറഞ്ഞത്? ഞങ്ങൾ മരം കാണുന്നുണ്ട്, ഇല കാണുന്നുണ്ട്, കിളിയെ കാണുന്നുണ്ട്, പല തരത്തിലായിരുന്നു ഉത്തരം. പക്ഷെ അർജുനൻ മാത്രമാണ് അത്രയും ഏകാഗ്രത
എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയുള്ളതാണ്? ഭഗവാനിലേക്ക് എത്താനുള്ളതാണ്. അത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാപകൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ മുഴുകി കഴിയുമ്പോൾ ഇവ പറയാണ് നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം, അല്ലെങ്കിൽ എന്തൊരു നാമം ചെല്ലണം. അപ്പോൾ എല്ലാ ദിവസവും അരമണിക്കൂറിൽ നാമം ചെല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, അയ്യോ 1008 കാര്യങ്ങളുണ്ട് എനിക്ക്, എല്ലാ ദിവസവും അത് ചെയ്യാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരു ദിവസം വേണമെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോകണം, അയ്യോ ഈ മാസം അത്രയും തിരക്കാണ്, ഈ മാസം നമുക്ക് പോകാനേ പറ്റില്ല, അടുത്ത മാസം നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം വെച്ചിട്ട് നമുക്ക് പോവാം. അപ്പൊ ഈ തരത്തിലാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മൾ എന്തിനാണ് കൊടുക്കുക? പക്ഷേ എന്നാലോ നമ്മളൊരു മോളിൽ വേണം, നമ്മൾക്ക് അടുത്തൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, നമ്മൾക്ക് സാരി വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം എന്നുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കാറുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത് ഏതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഇവിടെ ഭഗവത്ഗീത നമ്മളോട് പറയുന്നത് എന്താണ്? ഈ ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഏത് നിമിഷത്തിലാണ് നശിക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് അറിയില്ല. ഭാഗവതത്തിൽ പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു. 7 ദിവസത്തിൽ മരിക്കുന്നത് അറിയുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് ഒരു നിമിഷമാണോ, ഒരു വർഷമാണോ, 2 വർഷമാണോ, 10 വർഷമാണോ നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. അപ്പൊ എന്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള തയ്യാറെടുപ്പ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിനേക്കാളും കഷ്ടപ്പെട്ടുള്ള ഒരു ലൈഫ് നമ്മൾക്ക് വീണ്ടും കിട്ടാമല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും മുഴുകിയ ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമ്മളതിനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കും, നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം എന്നുള്ളത്. ധ്യായതോ വിഷയാൻ പുംസക സംഘസ്തേഷുപജായതേ സംഘാ സഞ്ജായതേ കാമക കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും കാമത്തിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക? ധ്യായതോ വിഷയാൻ പുംസക. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് നമ്മുടെ ഉള്ളിൽ ആദ്യം ഒരു ആഗ്രഹം വരും. അതായത് എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ, അല്ലേ? നമ്മള് ഇപ്പൊ അധികം ഇവിടെ ഇരിക്കുന്നത് ആരാണ്? വീട്ടമ്മമാരോ അങ്ങനത്തെ ആൾക്കാരാണ്, അല്ലെ? അപ്പൊ നമ്മൾക്ക് കൂടുതൽ ഡ്രസ്സിന് നമ്മൾ വെച്ചോളൂ. അപ്പൊ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കണ്ടു, ഒരു കടയിൽ നമ്മൾ കണ്ടു, ഒരു ആഭരണം എന്തെങ്കിലും ആവട്ടെ, അപ്പൊ അത് കണ്ടു, അതിനോട് ആദ്യം തന്നെ നമുക്ക് എന്താ തോന്നുക? അയ്യോ ഇത് കിട്ടിയാൽ നല്ലതായിരുന്നു, നല്ല ഭംഗിയിട്ട്, ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും, നമുക്ക് തോന്നുകയാണ്. തോന്നി കഴിയുമ്പോൾ പിന്നെ എന്താ തോന്നുക? പിന്നെ നമ്മൾ രണ്ടാമത്, അപ്പൊ പിന്നെ അത് വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് അവിടേക്ക് പോകേണ്ട ഒരു സന്ദർഭം വരികയാണ്. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി പോകുന്ന സ്ഥലം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് ഒരു വിൻഡോ ഷോപ്പിംഗ് മാതിരി അങ്ങനത്തെ ലെവലിൽ നമ്മളത് കാണാൻ സാധിക്കുന്ന സ്ഥലത്താണ് തള്ളിയെന്നുണ്ടെങ്കിൽ വീണ്ടും അത് കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് വാങ്ങണം. അങ്ങനെ വാങ്ങണം എന്നുള്ളത് ഒരു 3-4 തവണ നമ്മളത് കണ്ടു കഴിയുമ്പോൾ തോന്നും എന്തായാലും ഇത് എങ്ങനെയെങ്കിലും നമുക്ക് വാങ്ങണം. പക്ഷെ നോക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഓക്കെ, നമുക്കത് വാങ്ങാൻ സാധിക്കില്ല. അപ്പൊ എന്താ ഉണ്ടാവുക? അതിനെക്കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോടൊരു ആസക്തി ഉണ്ടാവുകയാണ്, എന്തായാലും എനിക്കത് കിട്ടണം എന്ന് പറയാണ്. അപ്പൊ കൂടെയുള്ള ആരെങ്കിലും പറഞ്ഞു, അയ്യോ നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ, ശരിക്കും നല്ല കളറാണ്, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും അങ്ങനെ പറയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് പൂർണ്ണം അയ്യോ എങ്ങനെയെങ്കിലും നമുക്കത് വാങ്ങണം. അതാണ് ആസക്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടോ നമ്മൾക്കത് കിട്ടില്ല. പക്ഷെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഏത് തരത്തിലും നമ്മുടെ ബഡ്ജറ്റിന് വാങ്ങാൻ പറ്റില്ല. ഇപ്പൊ എന്താണ് ഒരു 40,000 ഒരു സാധനമാണ് എന്ന് വെച്ചോളൂ. അല്ലെങ്കിൽ വീട്ടിലത്തെ ഏതെങ്കിലും ഗാഡ്ജറ്റ്, വാഷിംഗ് മെഷീൻ വാങ്ങണം. ഞാൻ തുണി തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്, എത്ര കഷ്ടപ്പെടുന്നു, എനിക്ക് എന്തായാലും വാഷിംഗ് മെഷീൻ വാങ്ങണം. പക്ഷെ വാങ്ങുമ്പോൾ നല്ലത് വാങ്ങണം. നല്ലത് വാങ്ങുമ്പോൾ അതിന് എത്രയാണ് 25,000 അടുത്ത് പറയുന്നുണ്ട് അവര്, അല്ലെങ്കിൽ 20,000 25,000 അടുത്ത് പറയുന്നുണ്ട്. അപ്പോ അതെന്തായാലും നമുക്ക് ഈ മാസം നമ്മുടെ ബഡ്ജറ്റിന് പറ്റില്ല, നല്ല ടൈറ്റ് ആണ്, കുറെ ലോൺ ഉണ്ട് നമ്മൾക്ക്, അതെല്ലാം അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ലെവലിൽ നമ്മൾ ഇരിക്കുമ്പോൾ എന്താണ് അത് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ തുണി കഴുകാൻ നിൽക്കുമ്പോഴും നമുക്ക് ദേഷ്യം വരും, അയ്യോ ആ വാഷിംഗ് മെഷീൻ നമ്മുടെ ഓർമ്മയിൽ വന്നു, അത് തന്നെ അത് എങ്ങനെയെങ്കിലും കിട്ടിയെങ്കിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടോ തോന്നും. പക്ഷെ അങ്ങനെ അത് കിട്ടില്ല എന്നുള്ളത് ഉറപ്പ് നമുക്ക് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് പറയാണ് ഈ മാസം എന്തായാലും പറ്റില്ല, അടുത്ത മാസം നമുക്ക് പറ്റുമോ അറിയില്ല, 3-4 മാസം കഴിഞ്ഞിട്ട് അതിനെ പറ്റി ആലോചിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ വരിക? ദേഷ്യം വരും. എത്ര കാലമായി നമ്മൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്, ആർക്കെങ്കിലും വല്ല കൺസേൺ ഉണ്ടോ എന്നുള്ളത്. അതാണ് നമ്മൾക്ക് സാധിക്കാത്ത ഒരു കാര്യത്തിൽ നിന്ന് എന്ത് വരുന്നു? ആദ്യം ആഗ്രഹം വരുന്നു, അത് അമിതമായ ആഗ്രഹമായി മാറുന്നു. ആ ആഗ്രഹത്തിൽ നിന്ന് പിന്നെ എന്താ വരുന്നത്? അതിൽ നിന്ന് ക്രോധം. അത് സാധിക്കാണ്ട് വരുമ്പോ എന്താ ഉണ്ടാവുക? ആസക്തിയിൽ നിന്ന് കാമം. അതാണ്, അത് എന്തായാലും കിട്ടണം എന്നുള്ള ആ ഒരു ഇത് വരുന്നത്, വെറി എന്ന് പറയില്ലേ, അത് കിട്ടാതാവുമ്പോ എന്താ വരുന്നത്? നമുക്ക് ദേഷ്യം വരുന്നു, അല്ലേ? ഇതാ കണ്ടില്ലേ, ഇവിടെ പൈസ എറിഞ്ഞ് കളിക്കുന്ന ആ ഒരു ലെവല് കാണിക്കുന്നത് നമ്മളുടെ ആ ആസക്തിയാണ് കാണിക്കുന്നത്. ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാ സ്മൃതി വിഭ്രമക സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആ ദേഷ്യത്തിൽ നിന്ന് നമ്മൾക്ക് എന്താ വരുന്നത്? നമ്മൾക്ക് തല പ്രവർത്തിക്കാനില്ല, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ ലെവലിലേക്ക് നമ്മൾ പോവാണ്. പിന്നെ നമ്മൾ എന്താ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അറിയില്ല
നമ്മൾ എന്താ പറയണേ, വാക്കുകൾ കറക്റ്റുള്ള വാക്കുകളാണോ, മറ്റുള്ളവരെ അത് ഹേർട്ട് ചെയ്യണ്ടോ, അതൊന്നും നമ്മൾ ആലോചിക്കില്ല. പിന്നെ എന്താ തോന്നുന്നത്, അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ആ കോപമൊക്കെ ശാന്തമാകുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ഇത് ഞാൻ തന്നെയാണോ പറഞ്ഞത്, എന്തൊക്കെയാ ഞാൻ വിളിച്ചു പറഞ്ഞത്. നമ്മൾ റിഗ്രറ്റ് ചെയ്യും, മോസ്റ്റ്ലി നമ്മൾ റിഗ്രറ്റ് ചെയ്യും എന്നറിയേ. സാധാരണ ഒരു ലെവലുള്ള ആൾക്കാരൊക്കെ റിഗ്രറ്റ് ചെയ്യും. പക്ഷെ ആ സമയത്ത് എന്താണ്, നമ്മൾക്ക് എന്താണ് നമ്മുടെ തലയിൽ വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. അതാണ് അതിൽ നിന്ന് ഓർമ്മപ്പിഴ, അതാണ് എന്താ വിളിച്ചു പറയാൻ നമുക്ക് അറിയില്ല. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അത് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ, ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ സ്വഭാവം നമ്മൾ സഹിക്കും, പുറത്തുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ പെരുമാറിയെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ തന്നെ ബ്രേക്ക് ആയി പോകും അല്ലെ. പിന്നെ അവരുടെ ഒരു സംസാരം കൂടി നമുക്ക് ജീവിതത്തിൽ സാധിച്ചു എന്ന് വരില്ല. പിന്നെ നമുക്ക് ഒരുപാട് ദുഃഖം തോന്നിയാലും ആ പോയത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലെ. അങ്ങനെ ഒരുപാട് നമ്മൾ എന്താ പറയാ, ഭൗതികതയിൽ മുഴുകി കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ കൂടി കഴിഞ്ഞാലത്തെ കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ തല എന്താണ്, ഒരു പ്രഷർ കുക്കർ മാറി വെടിക്കണ മാറിയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ചിന്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? സാധാരണ ഇതിൽ സമാധാനമായിട്ട് ഇരിക്കുമ്പോൾ വളരെ ലളിതമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ദേഷ്യം വരുമ്പോൾ, അന്ന് നമ്മൾ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ എന്ത് ചെയ്താലും ശരിയാവില്ല, നമ്മൾ മേലൊക്കെ വന്ന് പൊള്ളിക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും അല്ലെ. എല്ലാവർക്കും, കുറെ പേർക്കൊക്കെ അനുഭവം ഉണ്ടാവും, എല്ലാവർക്കും ഞാൻ പറയില്ല, സാധാരണ ഈ അനുഭവങ്ങളിൽ കൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതാണ് പറയുന്നത്, ഭൗതിക ആഗ്രഹങ്ങൾ കുറച്ചു കഴിഞ്ഞാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇതെന്താണ്, ആഗ്രഹങ്ങളാണ്. അപ്പൊ രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർവിധേ ആത്മാ പ്രസാദമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണകാരുണ്യം ലഭ്യമാകും. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്, ഈ നമ്മളുടെ ഈ ഭൗതിക ആഗ്രഹങ്ങൾ കുറഞ്ഞാലാണ് നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിന് വേണ്ടിയിട്ട് എന്താ വേണ്ടത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. കാരണം നമ്മൾ കാണുമ്പോഴാണ്, നമ്മുടെ കാഴ്ചയിൽ കൂടിയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ല നിൽക്കും, കണ്ണില്ല നിൽക്കും ഒരാൾക്ക്. അപ്പൊ ഈ എന്താണ്, കാണുന്ന വസ്തുക്കളോടുള്ള ആകർഷണം കുറയും. ചെവി ഇല്ലെങ്കിലോ കേൾക്കുന്ന വസ്തുക്കളോടുള്ള ആകർഷണം കുറയും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ സ്വതന്ത്രനാണ്. കാരണം ഏതിനോട് ആഗ്രഹം ഉണ്ടാവില്ല. കാരണം ഭംഗിയുള്ള ഒരാള്, ഭംഗിയില്ലാത്ത ഒരാള് എന്നുള്ളത്, ഒരു മാരേജ് പ്രപ്പോസൽ വരുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നമ്മൾ തിരയും. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ അത്ര ഇതേമാതിരി ഉണ്ടാവണം, അവൾക്ക് സൂട്ട് ആവണം, ഇതൊക്കെ. അത് എന്തുകൊണ്ടാണ്, നമ്മുടെ കാഴ്ചയാണ്. എല്ലാ ആൾക്കാരും കാഴ്ചയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലോ, ഏതെങ്കിലും ഒരാളുടെ രൂപഭാവം ഏതെങ്കിലും അറിയുന്നുണ്ടോ? ഒരു ആന, എന്താണ്, അന്ധരായിട്ടുള്ള ആൾക്കാർ ആനയെ കാണാൻ പോയ കഥ അറിയില്ലേ? കാരണം 5 പേര് പോയി, ഒരാള് തുമ്പിക്കൈ പിടിക്കും, അപ്പൊ എന്താ തോന്നിയത്, അയാൾക്ക് അതൊരു പില്ലർ മാരിയായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇത് പിടിക്കുന്നുണ്ട് അല്ലെ, ചെവി പിടിക്കുന്ന ആൾക്കോ അത് മുറംമാരിയാണ് തോന്നുന്നത്. അങ്ങനെ ഓരോന്നും. വാല് പിടിക്കുന്ന ആൾക്കോ ചൂലുമാരിയാണ് തോന്നുന്നത്. അതുപോലെയാണ് അവസ്ഥ അല്ലേ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ നമ്മൾ കാണുന്നതും പൂർണ്ണമല്ല. കാരണം എല്ലാത്തിനും നമ്മൾക്ക് ഇൻപെർഫെക്ഷൻ ആണ് അല്ലേ. നമ്മളുടെ കാതുകളും എന്താണ്, കണ്ണുകളും ഒന്നും പെർഫെക്റ്റ് അല്ല. അപ്പൊ അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ മുഴുകിയിട്ടാണ്, ഭഗവാനെ കുറിച്ച് ആലോചിക്കാനായിട്ട് നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ പൂർണ്ണമായിട്ട് ഇന്ദ്രിയ നിയന്ത്രണമുള്ള ഒരാളെയാണ് പ്രഭാതയുടെ പിക്ചറാണ് അവിടെ കാണിച്ചത് കേട്ടോ. നാസ്തി ബുദ്ധീന യുക്തസ്യ നാചായുക്തസ്യ ഭാവന നചാഭാവയ ദശാന്തി അശാന്തസ്യ കുതസുഖം. അപ്പൊ ഇവിടെ എന്താ പറയാ, നാസ്തി ബുദ്ധിരയുക്തസ്യ, പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാൾക്ക്, നമ്മൾ ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക്, അയാൾ എത്ര സുഖ സൗകര്യങ്ങൾ ഇരുന്ന് കഴിഞ്ഞാലും അയാൾക്ക് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും ഇവിടെ ജന്മം എടുക്കണം. പിന്നെ അടുത്ത ജന്മം നമ്മൾക്ക് ഇത്രയും സുഖ സൗകര്യമായിട്ടുള്ള ഒരു ജന്മമായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര ഉയരത്തിലാണ്. കാരണം അയാളുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ്, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾക്ക് ജന്മങ്ങൾ കിട്ടുന്നത്. അത് പോകെ പോകെ ഓരോ ചാപ്റ്ററിലായിട്ട് നമ്മൾ ഡീപ്പായിട്ട് പഠിക്കും കേട്ടോ. അപ്പോ എന്താണ്, അപ്പൊ എന്തായാലും ഭഗവാനോട് സമർപ്പിച്ച് ചെയ്യാത്ത ഏത് കാര്യത്തിനും പൂർണ്ണ വിജയം ഉണ്ടാവില്ല. കാരണം നമ്മളിത് മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ജനിക്കുമ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മയും തെരഞ്ഞെടുക്കാനായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളാണ് വിചാരിക്കുന്നത് എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന്. നമ്മൾക്ക് ഏതിലും സ്വാതന്ത്ര്യം ഇല്ല. നമ്മുടെ ഒരു കൈ അനങ്ങണമെങ്കിൽ പോലും ഭഗവാന്റെ സാങ്ഷൻ വേണം. നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് നമുക്കൊരു കൈ പോലും മേലേക്ക് പൊതിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മളുടെ കൺട്രോളാണ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആത്മാവ് അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ശരീരം നമ്മളുടെ ആണല്ലോ. ആ ശരീരം കൊണ്ട് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ആത്മാവ് പോയി കഴിഞ്ഞാൽ, പരമാത്മാവ് അതിന്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആ ജഡവസ്തുവായിട്ടല്ലേ കിടക്കുന്നത്, അത് ചീഞ്ഞു പോവല്ലേ ചെയ്യുന്നത്. ആ ചൈതന്യം പോയി കഴിഞ്ഞാല് അതെന്തുകൊണ്ടാണ്? അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യിച്ചിരുന്നത് ആരാണ്? ആ ബോഡിയെ, അതിന്റെ ഉള്ളിലുള്ള പരമാത്മാവാണ്. ആ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിക്കുന്ന ജീവാത്മാവാണ്.
അപ്പൊ നമ്മൾ കാണുന്ന സ്ഥൂലമായ ശരീരത്തിന് ഒരു ആക്ഷനും ഇല്ല അവിടെ. അപ്പൊ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ നമ്മൾക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം നമ്മൾക്ക് ഉള്ളിലൊരു വിശ്വാസം ഉണ്ടാവണം, എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളത്. ആ വിശ്വാസം വരുമ്പോൾ തന്നെ നമ്മളുടെ കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കിട്ടും. കാരണം നമ്മളല്ല എല്ലാത്തിന്റെയും അധികാരിയും നമ്മൾ അറിയുമ്പോൾ, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും നമ്മൾക്ക് തന്നുള്ളത് ഭഗവാനാണ് അല്ലേ. നമ്മൾക്കൊരു വീടുണ്ട്, ആ വീടിനുള്ള വസ്തുക്കൾ, കല്ല്, മണ്ണ്, മരം ഒക്കെ തന്നത് ഈ പ്രകൃതിയാണ്. ഈ പ്രകൃതി ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഓരോന്നും നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാം നമ്മളെ നിലനിർത്തുന്നത് എല്ലാം ഭഗവാനാണ്. നമ്മുടെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. അത് ദഹിച്ച് അതിന് ആവശ്യമുള്ള വസ്തുക്കൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെടുത്ത് വിസർജ്യ വസ്തുക്കൾ പുറത്തു തള്ളുന്നത് ആരാണ്? ആ പ്രക്രിയ എങ്ങനെ നടക്കുന്നു? അതിൽ നമ്മൾക്ക് കൺട്രോൾ ഉണ്ടോ? നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാറുണ്ടോ? ഇല്ല അല്ലേ. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ കൺട്രോളിലാവുമ്പോ, എല്ലാം ഭഗവാനാണ് തരുന്നതെന്ന് അറിയുമ്പോൾ നമ്മളുടെ അവകാശബോധം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു സേവക രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത് അല്ലെ. അസ്മാദസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവചകാഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ എങ്ങനെയുള്ള ആളാണ്? അവർക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് അറിയാം നമ്മള് ഇവിടെയല്ല, ഇവിടെ കഷ്ടപ്പെടാൻ, ഇതൊരു ദുഃഖാലയമാണ്, ഇതൊരു ജയില് മാറിയാണ്. ഈ ദുഃഖങ്ങളിൽ നിന്ന് ദുഃഖങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടണം. എന്റെ വീട്ടിലേക്ക്, അതായത് ഭഗവാന്റെ സൃഷ്ടിയാണ് നമ്മളെന്നുണ്ടെങ്കിൽ നമ്മുടെ പിതാവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ വീട് എന്ന് പറയുന്നത് ഏതാണ്? ആത്മീയ ലോകമാണ്, ഭഗവാന്റെ വീടാണ് അല്ലെ. ആ ലോകത്തിലേക്ക്, അത്രയും പരമസുഖത്തിലുള്ള ആ ലോകത്തിലേക്കാണ്, അതാണ് നമ്മുടെ യഥാർത്ഥ വീട്. ഇത് വാടക വീടാണ് നമ്മളുടെ. അപ്പൊ ഈ വാടക വീട്ടിൽ നിന്ന് നമ്മൾക്ക് യഥാർത്ഥ ദാമ്പത്യത്തിലേക്ക് പോകണം എന്നുള്ള അത് അവർക്ക് അറിയും, ഒരു സ്ഥിതപ്രജ്ഞന്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് സ്വയം നമ്മൾക്ക് ലഭിക്കില്ല. കാരണം അത് ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ മായാശക്തിയുടെ അടിയിലാണ് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, നമ്മൾക്ക് സ്വയം നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ഭഗവത് സേവനത്തിൽ മുഴുകുമ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തിയും അറിവും ബുദ്ധിയും ഭഗവാൻ നമ്മൾക്ക് തരും. തദാമി ബുദ്ധി യോഗം തം എന്നാണ് പറയുന്നത്. ഭഗവാൻ ആ ബുദ്ധി നമ്മൾക്ക് തരും. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തിന് നമ്മൾ നമ്മളുടെ സമയം ചെലവഴിക്കണം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാമെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ആ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്ഥിരതയുള്ള മനസ്സോട് കൂടിയവൻ, ബുദ്ധിയോട് കൂടിയവൻ. സ്ഥിരതയുള്ള ബുദ്ധി എപ്പോഴാണ്? ഭഗവാനില് നമ്മൾ ബുദ്ധി കേന്ദ്രീകരിക്കുമ്പോൾ. അതാണ് വ്യവസായാത്മിക ബുദ്ധി. മറ്റേത് നമ്മൾ പറഞ്ഞു എന്താണ്? ആദ്യം എന്താണ്? ഒരു സ്കൂളിൽ നല്ല ലെവലിൽ പാസ്സാവണം, അത് കഴിഞ്ഞാൽ പിന്നെന്താണ്? നല്ലൊരു ജോലി കിട്ടണം, അത് കഴിഞ്ഞ് അതായത് കോളേജിൽ നല്ല കോഴ്സ് കിട്ടണം, അത് കഴിഞ്ഞ് അതിൽ നന്നായി പാസ്സാവണം, പിന്നെ നല്ല ജോലി കിട്ടണം, നല്ലൊരു ഫാമിലി സെറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് നല്ലൊരു വീടുണ്ടാക്കണം. നമ്മളുടെ ലക്ഷ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്രായം ചെല്ലുന്നോറും. അത് കഴിയുമ്പോൾ പേരക്കുട്ടികളുടെ ലെവലിലേക്ക് ആവുമെന്ന് മാത്രം ലാസ്റ്റ് എത്തുമ്പോൾ. അപ്പൊ അത് കഴിയുമ്പോൾ നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ് വേണം. അങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങൾ മാറുന്നു. അപ്പൊ പല ലക്ഷ്യങ്ങളാണ് അല്ലെ. പക്ഷെ ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് ഒരേ ഒരു ലക്ഷ്യമാണ്. അപ്പൊ ആ ലക്ഷ്യത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് അത് പിന്തുടർന്നുകൊള്ളും. കാരണം ഭഗവാന്റെ സാങ്ഷനിലാണ് ഒന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ, ഭഗവാൻ നമ്മളിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിക്കോളും. അത് ആധ്യാത്മിക കാര്യങ്ങളാണെങ്കിലും ഭൗതിക കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും. അപ്പൊ ഇതെങ്ങനെ ശീലിക്കണം? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ. അപ്പൊ ആധ്യാത്മിക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശിഷ്യനാണ് അല്ലെ. ഏകാദശി വ്രതത്തിന്റെ ഈ ഏകാദശി നോൽക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഏകാദശി നോൽക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഭഗവത്ഗീത നമ്മള് എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ ഇതിൽ പറഞ്ഞു ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുള്ളത് നമ്മൾ പറഞ്ഞുല്ലോ. അതിന് ഈ കലിയുഗത്തിൽ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞു അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ നമ്മൾ ഒരുപാട് ഹോമങ്ങളോ പൂജകളോ പൈസ ചെലവാക്കി ചെയ്യാനല്ല നമ്മളോട് പറയുന്നത്. കുറച്ചു നേരം ഭഗവാന്റെ നാമം ചെല്ലണം. അതെന്താ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളതാണ് നമ്മൾ ജപിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? നമ്മളുടെ പുറത്തുള്ള ഒരു ശരീരമല്ല, നമ്മുടെ ആത്മാവാണ്. ആ ആത്മാവിന് എന്താ വേണ്ടത്?
ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തണം. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ ഭഗവാന്റെ അടുത്തെത്തണം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.